കൃഷ്ണ എല്ലാവർക്കും സ്വാഗതം, പ്രണാമം. നമ്മൾ അധ്യായം 2 പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കിടക്കാം, നമ്മുടെ ക്ലാസ്സിലേക്ക് നോക്കാം. ഓ നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദ്രയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവേ ഭാഗവതുത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകേ മൂകം കരോതി വാചാല പങ്കും ലംഘയതേ ഗിരിയത് കൃപതമഹം വന്ദേ പരമാനന്ദ മാധവ. ശ്രീ ഗുരുദീനധാരിണം ശ്രീ ചൈതന്യമീശ്വരമോ ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജലശലാകയ ചക്ഷുർമിനിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യ മനോഭിഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം തദാതി സ്വഭാന്തികം വന്ദേഹം ശ്രീ ഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഗണ രഘുനാഥാനിതം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണ ലളിത ശ്രീവിശാഖാനിം തംസ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധു ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തു തപ്തകാഞ്ജന ഗൗരാംഗേ രാധേ വൃന്ദാവനേ ശ്രീ വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ഛകൽപതരൂപേച്ഛ കൃപാ സിന്ധേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദ്യ ഭക്തി വേദാന്ത സ്വാമിനി ദിനാമിനി നമസ്തേ സാരസ്വതേവേ ഗൗരവാണി പ്രചാരിണി നിർവിശേഷ ശൂന്യവാദി ഭാഷ്യത്യദേശധാരിണേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गैरव्यक्तवृंद. हरे कृष्ण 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 हरे हरे राम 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 हरे हरे. हरे कृष्ण. प्रभात की जय. गुरुदेव जी आनंद गौड़ी वैष्णव भक्तर की जय. നമ്മളിന്ന് 14ാമത്തെ ശ്ലോകം തൊട്ടല്ലേ സ്റ്റാർട്ട് ആവേണ്ടത് ഹരേഷ്ണ? അതെ പ്രഭു. 14. നമ്മള് എടുക്കുന്ന ചാപ്റ്റർ ഗീത വിഷയ സംഗ്രഹം. അതായത് നമ്മളെ ശരിക്കും ഭഗവത്ഗീത എന്താണെന്ന് ഒരു ചെറിയൊരു സമ്മറിയാണ്. നമ്മൾ 18 അധ്യായത്തിന് പകരം ഈ 2ാമത്തെ അധ്യായത്തില് ശരിക്കും ജ്ഞാനയോഗവും പറയുന്നുണ്ട്, അതുപോലെ തന്നെ കർമ്മയോഗവും ഭക്തിയോഗവും, ഈ മൂന്നും കൂടെ ഈ അധ്യായത്തിൽ കാണാൻ പറ്റും. അപ്പൊ അതിനിപ്പോ നമ്മളിപ്പോ വായിച്ചുകൊണ്ടിരിക്കുന്ന ഏരിയൊക്കെ ജ്ഞാനയോഗത്തിലാണ് അല്ലെ. നമ്മൾ അതിന് നമ്മളെ ആത്മാവിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു തരുന്നത്, അതൊക്കെ ജ്ഞാനയോഗത്തിൽ വരുന്നതാണ്. അപ്പൊ ഇതിലും വീണ്ടും നമ്മൾ ആത്മാവിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് വരുന്നത്. നമുക്ക് 14ാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. ഓ നമോ ഭഗവതേ വാസുദേവായ. ഓ നമോ ഭഗവതേ വാസുദേവായ. ഓ നമോ ഭഗവതേ വാസുദേവായ. 14ാമത്തെ മാത്ര സ്പർശത്തു കൗന്ദേയ ശീതോഷ്മ സുഖ ദുഃഖദോ ആഗപായിനോ അനിത്യ തസ്ഥിതിഷ്ഠ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളും വരവും പോക്കും മഞ്ഞുകാലത്തെയും വേനൽക്കാലത്തിന്റെയും ഗതി വിഗതികൾ പോലെയത്രേ ഇന്ദ്രിയാനുഭൂതികൾ ഇന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ദുഃഖങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാവുന്ന ക്ഷണികമായിട്ടുള്ള, അതിന് സുഖമായാലും ദുഃഖമായാലും അത് വളരെ ക്ഷണികമായിട്ടാണ്. നമുക്കറിയാവുന്നതാണല്ലേ, നമുക്ക് ദുഃഖം ഉണ്ടായാലും സുഖം കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ സുഖമായാലും ദുഃഖമായാലും അത് മാറിക്കൊണ്ടിരിക്കും. അതിന് ഭഗവാൻ എന്തിനായിട്ട് കമ്പയർ ചെയ്തിരിക്കുന്ന പറഞ്ഞു കഴിഞ്ഞാല് മഞ്ഞുകാലത്തിന്റെ വേനൽക്കാലത്തിന്റെ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിങ്ങനെ ജീവിതത്തിൽ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിന് പറയുന്നത് അത് ക്ഷണികമാണ്. അതുപോലെ സുഖം ദുഃഖം അതൊക്കെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പൊ എന്താണ്, അതൊക്കെ എവിടെന്നാ വരുന്നത്? അത് നമ്മുടെ ഇന്ദ്രിയങ്ങളിൽ നിന്നാണ് വരുന്നത് അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്, നമുക്ക് ഇന്ദ്രിയത്തിന്റെ ഒരു അനുഭവമാണ് നമുക്ക് സുഖവും ദുഃഖമായിട്ട് തോന്നുന്നത് അല്ലെ. നമ്മൾ കേൾക്കുന്നതും കാണുന്നതും ഇതൊക്കെ ഇന്ദ്രിയം കൊണ്ടാണ് നമുക്ക് അനുഭവം വരുന്നത്. അതാ സുഖമാണ് ദുഃഖങ്ങള്. അതുമാണ് ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് ഇവയുണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനാണ് ലാസ്റ്റ് ഭഗവാൻ പറഞ്ഞു വരാം. അപ്പൊ ആദ്യമേ തന്നെ പറഞ്ഞതൊക്കെ ഇന്ദ്രിയങ്ങളിൽ നിന്നാണ് നമുക്ക് സുഖവും ദുഃഖവും വരുന്നത്. അതുകൊണ്ട് ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രണം ശരിക്കും നമുക്ക് മുകുന്ദൻ അല്ലെങ്കിൽ ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കണമെങ്കിൽ
നമ്മൾ ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അപ്പൊ അതൊരു ജ്ഞാനാണ്. ഇതൊക്കെ ജ്ഞാനയോഗത്തിൽ വരുന്നതാണ്. കാരണം നമുക്ക് എങ്ങനെയാണ് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നീടായിട്ട് പറഞ്ഞു തരും. അപ്പൊ ഇതാണ് ഇതിൽ പറഞ്ഞത്. ബേസിക് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ആത്മീയത്തിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരേ ഒരു കാര്യം തന്നെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. അത് നമുക്ക് പെട്ടെന്ന് പറ്റില്ല. കാരണം നമ്മൾ ഭൗതിക ലോകത്തിലേക്ക് വീണ് കഴിഞ്ഞു. അപ്പൊ ഭൗതിക ലോകത്തിൽ ശരിക്കും ആയ ഇന്ദ്രിയങ്ങളാണ് കൺട്രോളർ. അത് കാരണം കൊണ്ട് നമുക്ക് പറയുമ്പോ ഒക്കെ വളരെ എളുപ്പമാണ്. നമുക്ക് ഇന്ദ്രിയങ്ങളൊക്കെ നിയന്ത്രിക്കണം, നമുക്ക് കേൾക്കാൻ, ഇതൊക്കെ വളരെ സിമ്പിൾ ആണ്. പറയുമ്പോൾ വളരെ സിമ്പിൾ, പ്രാക്ടിക്കലായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതിനുള്ള മാർഗങ്ങളാണ് ഭക്തിയോഗത്തിൽ പറഞ്ഞു തരുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. നമ്മൾ ഇന്ദ്രിയങ്ങളെ വെറുതെ ഇരിക്കാൻ പറ്റില്ല. ഇന്ദ്രിയത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. ഇന്ദ്രിയങ്ങൾ എപ്പോഴും ഒന്നിനും, ഇപ്പൊ നമ്മൾ എത്ര നോക്കണ്ടെന്ന് പറഞ്ഞാൽ അവിടേക്ക് നമ്മൾ നോക്കും അല്ലെ. നമുക്ക് അത്ര ആഗ്രഹങ്ങളാണ്. അതിന് ഭൗതിക ലോകത്തിന്റെ പ്രത്യേകതയാണെന്ന് പറയുന്നത്. അത് നമുക്ക് അതിൽ നിന്ന് മുക്തി നേടാൻ നമുക്ക് പറ്റില്ല. അത് കാരണം കൊണ്ടാണ് പറഞ്ഞത്, ഒരു ആചാര്യന്റെ ഹെൽപ്പ് ഇല്ലാതെ നമുക്ക് നമ്മളെ പറയണെന്ന് വെച്ചാൽ ഇന്ദ്രിയങ്ങൾ നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ കെട്ടിട്ടിരിക്കുകയാണ്. ആ കെട്ടിനെ നമ്മൾ വിടണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആത്മീയ ആചാര്യന്റെ വഴിയിലൂടെ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യണം. അപ്പൊ ആത്മീയ ആചാര്യനെ അറിയാം അതെങ്ങനെ അയക്കേണ്ടത്. അതാണ് അതിന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ പറഞ്ഞു വരുന്നത് ഇത്രേ ഉള്ളൂ. ഈ സുഖവും ദുഃഖങ്ങളും ഒക്കെയും പറഞ്ഞു വരുന്നത് ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാവുന്നതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ആത്മാവിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആത്മാവ് ഫുള്ള് ഫ്രീ ആണ്. ഫുള്ള് ഫ്രീ എന്നാണ് ഇന്ദ്രിയത്തിന്റെ സന്തോഷം ആത്മാവിനെ സംബന്ധിച്ച് സന്തോഷമല്ല. ആത്മാവ് അവിടെ നിസ്സംഗതനായിട്ടാണ് ഇരിക്കുന്നത്. ആത്മാവിന്റെ സന്തോഷം എന്ന് പറയുന്നത് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ മാത്രമാണ് സന്തോഷമുണ്ട്. സന്തോഷം തന്നെ പരമമായ ആനന്ദം. ആത്മാവ് തന്നെ പരമാനന്ദമാണ്. അപ്പൊ ആത്മാവ് ആ പരമാത്മാവിലേക്ക് കണക്ട് ചെയ്യണം. അതായിരിക്കും എപ്പോഴും ആത്മാവിന്റെ കണക്ഷൻ വരുന്നത്. അപ്പൊ അത് കാരണം കൊണ്ട് ഇന്ദ്രിയത്തിന് ഉണ്ടാവുന്ന സുഖവും ദുഃഖവും ഒന്നും ആത്മാവിനെ ബാധിക്കില്ല. അതിന് ഇൻഡയറക്റ്റ് ആയിട്ട് ഇതിൽ പറയുന്നത് അതാണ് പറഞ്ഞത്, വേനൽക്കാലത്തിന് മഞ്ഞുകാലത്തിന്, അതൊക്കെ ഇന്ദ്രിയങ്ങളുടെ കാര്യങ്ങളാണ്. അത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും സുഖവും ദുഃഖങ്ങളും. ആത്മാവിന് ഇതൊന്നും ബന്ധമില്ല. അപ്പൊ നമ്മളിത് ഇവയൊക്കെ അസ്വസ്ഥനാകാതെ സഹിക്കണമെന്ന് പറയണതിന്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് ഞാനല്ല, ഞാൻ എന്ന് പറഞ്ഞത് എന്റെ ആത്മാവാണ്. ഇതിലത്തുള്ള കാര്യങ്ങളൊന്നും എന്നെ അഫക്റ്റ് ചെയ്യേണ്ടതില്ല, ഇന്ദ്രിയങ്ങൾ എന്റേതല്ല. ആ ഒരു ചിന്താഗതി വരണം. അതിന് പറഞ്ഞ ഒരാൾ അത് സഹിക്കാൻ പഠിക്കണം എന്ന് പറയുന്നത്. ഇവിടെ അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിക്കുന്ന രണ്ട് പേരുകൾ ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. കൗന്ദേയ എന്ന മാതൃഭാഗത്തു നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്തു നിന്നുള്ള മഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. അപ്പൊ നമുക്കറിയാം അർജുനന് ശരിക്കും രണ്ട് ബന്ധങ്ങളുണ്ട്. അതായത് രണ്ട് രീതിയിലാണ്. കുന്തിപുത്രൻ, അപ്പൊ കൗന്ദേയ എന്നുള്ളത് ഭാരത, അതായത് ഭാരതവർഷം, അത് കുരുവർഷം, ഇതൊക്കെ ഭാരത എന്നുള്ള ഒരു ഇതാണ്. അപ്പൊ അച്ഛന്റെയും അമ്മയുടെയും ഒരു ബന്ധമുണ്ട്. അപ്പൊ അതിന്റെ ഇൻഡയറക്റ്റ് പറഞ്ഞത് നമ്മൾ നല്ല കുടുംബങ്ങളിൽ, നല്ല അങ്ങനത്തെ രീതിയിൽ കുലീനമായിട്ടുള്ള കുടുംബങ്ങൾ എന്ന് പറയുമ്പോൾ ആ കുലീനത്തെ നമ്മൾ കാണിക്കണം അല്ലെ, എന്നാലേ ആ കുടുംബത്തിന് മഹിമ ഉണ്ടാവുള്ളൂ. അതിന് ഭഗവാൻ ആ പേരുകൾ ഉപയോഗിക്കുന്നത്. കാരണം ഇത്രയും വലിയ കുടുംബത്തിലാണ് നീ ജനിച്ചിട്ടുള്ളത്. അച്ഛന്റെ വകയായാലും അമ്മയുടെ വകയായാലും അത്രയും വലിയ കുടുംബത്തിലാണ് ജനിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്ദ്രിയങ്ങളെ പിറകെ നീ പോവരുത്. അതൊക്കെ വളരെ തരം താണ, അതായത് അത്രയും ഭയങ്കര താഴ്ന്ന ലെവലിലുള്ളതാണ് എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കണാണ് ഈ ശ്ലോകം. അതേപോലെ മഹനീയമായ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനുള്ള ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കില്ല. അപ്പൊ ഇതേപോലെ തന്നെ നമുക്കറിയാം ചില വ്യക്തികൾ അല്ലെങ്കിൽ അങ്ങനത്തെ കുടുംബങ്ങളിലൊക്കെ ജനിച്ച വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അവരെ കുടുംബ ഭാര്യമാരെ അവര് എന്തായാലും ചെയ്തിരിക്കും. അതെന്ന് പറഞ്ഞു. അപ്പൊ ശരിക്കും എന്ന് പറഞ്ഞാൽ അർജുനനെ സംബന്ധിച്ച് അർജുനൻ ശരിക്കും ഒരു യോദ്ധാവാണ് അല്ലെ, ക്ഷത്രിയരാണ്. അപ്പൊ ക്ഷത്രിയന്റെ ഡ്യൂട്ടി ചെയ്യണം. അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ ഈ ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു കൊടുക്കുന്നത്. അടുത്തത് 15ാമത്തെ ശ്ലോകം. യം ഹി ന വൃദ്ധയന്തേത്യോ പുരുഷം പുരുഷർഷഭാ സമദുഃഖ സുഖധീരം സോമാവൃതയ കൽപ്പതേ. അല്ലയോ നരോത്തമ അർജുന, സുഖദുഃഖങ്ങളാൽ അസ്വസ്ഥനാകാത്ത രണ്ടിലും സമനില കൈവിടാത്ത വ്യക്തി നിശ്ചയമായും മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. അപ്പൊ എന്താ പറയുന്നത്, സുഖ ദുഃഖങ്ങളെ അസ്വസ്ഥനാവരുത് നമ്മൾ. അതായത് അത് നമ്മളെ ബാധിക്കുന്നതല്ല, നമ്മുടെ ആത്മാവിനെ ബാധിക്കുന്നുള്ള കാര്യം. അത് നമ്മളിലും മൈൻഡിൽ ഫസ്റ്റ് വന്നാലോ നമുക്ക് എന്താ മോക്ഷപ്രാപ്തിക്ക്, മുകുന്ദൻ ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കണമെങ്കിൽ ഈ സുഖ ദുഃഖങ്ങളെ നമ്മളെ ബാധിക്കാൻ പാടില്ല. അതാണ് ഇതിൽ പറയുന്ന ശ്ലോകം.
ആത്മസാക്ഷാത്കാരത്തിന്റെ ഔന്നത്യം കൈവരിക്കാനുള്ള നിശ്ചയദാർഢ്യമുള്ളവനും സുഖദുഃഖങ്ങളെ ഒരേപോലെ സഹിക്കാൻ കഴിവുള്ളവനുമായ ഒരു വ്യക്തി തീർച്ചയായും മുക്തിക്ക് അർഹനാണ്. അപ്പൊ ഇതിൽ പറഞ്ഞത് നമുക്ക് എപ്പോഴും ഒരു ദൃഢനിശ്ചയം ഉണ്ടാവണം. അത് നമുക്കറിയാം, ഭൗതിക ലോകത്തിലാണെങ്കിലും നമുക്ക് അങ്ങനെ തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും കാര്യം നേടണം എന്ന് വെച്ചാൽ നമ്മൾ അത്രയും ദൃഢനിശ്ചയം നമ്മൾ എടുക്കണം, എന്നാലേ വിജയിക്കുള്ളൂ. അതേപോലെ തന്നെ ആത്മസാക്ഷാത്കാരത്തിലാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, അത്രയും നമ്മൾ ആ ദൃഢനിശ്ചയം ഉണ്ടായിരിക്കണം. അപ്പൊ ആ ദൃഢനിശ്ചയം ഉണ്ടാവുമ്പോ അതിന്റെ പ്രശ്നങ്ങളാണ്, അതിന്റെ ചുറ്റുപാടുള്ള ഇഷ്യൂസാണ് ശരിക്കും ഈ ഇന്ദ്രിയ പ്രശ്നങ്ങൾ. അപ്പൊ ഇന്ദ്രിയ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് നമ്മുടെ ദൃഢനിശ്ചയത്തിന് ഭംഗം വരാൻ പാടില്ല. ഇന്ദ്രിയമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മാറ്റി വെക്കണം. അതെന്ന് പറഞ്ഞു. അങ്ങനെ കറക്റ്റ് ആയിട്ട് ആ ദൃഢനിശ്ചയത്തോടു കൂടി പോകുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തി തീർച്ചയായിട്ടും ഭഗവാന്റെ ലോകത്തെത്തും, അല്ലെങ്കിൽ മുക്തിക്ക് അർഹനാകുന്ന പറയുന്നത്. അടുത്ത ശ്ലോകം. നാസദോ വിദ്യതോ ഭാവോ നാഭാവോ വിദ്യതോ സദഃ ഉഭയോരപ്തി ദൃഷ്ടോനയോത്സതദ്ദർശഭി. ഇല്ലാത്തതിന് ഒന്നിന് ഭൗതിക ശരീരം നിലനിൽപ്പില്ല, സനാതനമായത് ആത്മാവിന് നാശവുമില്ല. തത്വദർശികൾ ഇത് കണ്ടറിഞ്ഞവരത്രേ. രണ്ടിന്റെ സ്വഭാവങ്ങൾ അറിഞ്ഞതിന് ശേഷമാണ് ഈ വസ്തുത അംഗീകരിച്ചത്. അപ്പൊ ശരിക്കും തത്വദർശിനികൾ എന്ന് പറയുന്ന സത്യത്തെ തിരിച്ചറിഞ്ഞ വ്യക്തികൾ അല്ലെങ്കിൽ ആചാര്യന്മാര്, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അവർക്ക് മനസ്സിലായിട്ടുണ്ട് ഭൗതിക ശരീരം എന്ന് പറഞ്ഞത് നിലനിൽപ്പില്ലാത്തതാണെന്നും അതേപോലെ സനാതനമായിട്ടുള്ള ആത്മാവിന് മാത്രം നിലനിൽപ്പുള്ളതെന്ന് പറയുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനത്തെ മനസ്സിലാക്കണം നമ്മൾ. അപ്പോഴാണ് നമ്മൾ ആത്മീയമായിട്ടായ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് നമ്മൾ വരുന്നത്. അത് ഞാൻ ശരീരമല്ല, ഞാൻ ആത്മാവാണെന്നും ഈ ശരീരം എപ്പോഴും നശിച്ചു പോകാനുള്ളതാണെന്നും നമ്മൾ ചിന്തിക്കുകയും, പക്ഷെ നമ്മളുടെ ഉള്ളിലുള്ള ആ ആത്മാവ് ഒരിക്കലും നശിക്കില്ല എന്നുള്ള ആ ഒരു മനോഭാവം അല്ലെങ്കിൽ ആ ഒരു ജ്ഞാനം നമുക്ക് എന്ന് ലഭിക്കുന്നുവോ ആ സമയത്ത് നമുക്ക് പറയാം അത് താത്വിക ദർശനികൾ അല്ലെങ്കിൽ ആചാര്യന്മാരുടെ ലെവലിലേക്ക് നമ്മൾ ഉയർന്നു, അല്ലെങ്കിൽ നമുക്കും ആ ശക്തി കിട്ടിക്കഴിഞ്ഞു. നമ്മൾ ശരിക്കും ആ ജ്ഞാനം നമുക്ക് ലഭിച്ചു. ഇപ്പൊ നമ്മൾ പറയണോണ്ടല്ല, അത് നമ്മളിപ്പോ സിമ്പിൾ ആയിട്ട് പറയുമ്പോ നമുക്ക് മനസ്സിലായി, കാര്യം മനസ്സിലായി, ഞാൻ ശരീരമല്ല. പക്ഷെ അത് ശരിക്കും ആ ലെവലിൽ നമ്മൾ ചിന്തിക്കണം. നമ്മളെ ആത്മാവിന്റെ ഉള്ളിലേക്ക് നമ്മൾ കൊണ്ടുവരണം. അതിന് നമ്മൾ ശരിക്കും ഹഠയോഗ ആയാലും അഷ്ടാംഗ യോഗ ആണെങ്കിലും ധ്യാനയോഗ ആണൊക്കെ ചെയ്യുന്നതിന്റെ കാരണം അത് നമ്മളിൽ നമ്മളിൽ ഉള്ളിലുള്ള സ്വരൂപത്തെ നമ്മൾ കണ്ടെത്താണ് ചെയ്യുന്നത്. അതിന് കണ്ടെത്താനുള്ള പല വഴികളുണ്ടെന്നാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അതിന് ധ്യാനയോഗ ആയാലും ഹഠയോഗ ആയാലും ഏത് യോഗത്തിലാണെങ്കിലും നമുക്ക് അതിലേക്ക് എത്താം. പക്ഷെ ചില വഴികൾ ബുദ്ധിമുട്ടുണ്ട്. അതിൽ ഏറ്റവും എളുപ്പമുള്ള വഴിയാണ് ശരിക്കും ഭക്തിയോഗം. ബാക്കിയുള്ള വഴികൾ എത്തില്ല എന്ന് ഒരിക്കലും പറഞ്ഞില്ല ഭഗവാൻ. ബാക്കിയുള്ള വഴികൾ എത്താം, പക്ഷെ അത് വളരെയധികം ബുദ്ധിമുട്ട് പിടിച്ചൊരു മാർഗമാണ്. ഇപ്പൊ നമുക്കറിയാം, നമ്മളിപ്പോ കേരളത്തിലുള്ളവർ ഡൽഹി പോകണമെങ്കിൽ പല രീതിയിലേക്ക് നമുക്ക് പോവാം അല്ലെ. അപ്പൊ അതേ രീതിയിൽ തന്നെ നമുക്ക് ഏറ്റവും എളുപ്പമുള്ള മാർഗമുണ്ട്, അല്ല പല മാർഗങ്ങളിലൂടെയും നമുക്ക് അവിടെ എത്താം. അതാണ് ഇത് പറഞ്ഞത്. പക്ഷെ ഇത് മനസ്സിലായിട്ടുള്ള ഒരു വ്യക്തി, ആ ജ്ഞാനിക്ക് അറിയാം ഏത് വഴിയാണ് എളുപ്പം, അല്ലെങ്കിൽ ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് മനസ്സിലാക്കും. അതാണ് പറഞ്ഞത്, ശരീരത്തിന് നിലനിൽപ്പില്ല, അതായത് ഭൗതിക ശരീരത്തിന് ഒരിക്കലും നിലനിൽപ്പില്ല, ആത്മാവിന് നാശവുമില്ല എന്നാണ് പറയുന്നത്. ആത്മാവും ദ്രവ്യവും തമ്മിലുള്ള വ്യത്യാസം ഇതാണിത്. സ്വാഭാവികമായി ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന, ആത്മാവ് ശാശ്വതനുമത്രേ. ആത്മാവും ദ്രവ്യം, അതായത് മാറ്ററും അതിന്റെ എനർജി എന്ന് നമുക്ക് വേറെ ഒരു രീതിയിൽ പറയാം. കാരണം എന്താ വെച്ചാൽ നമ്മൾ കാണുന്ന പ്രകൃതിയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ദ്രവ്യം എന്ന് പറയാം. ആത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ അംശം. നമ്മളെല്ലാവരും ഭഗവാന്റെ ഒരു അംശമാണ് അല്ലെ. ഭഗവാൻ വിഭൂതി ഉണ്ടെങ്കിൽ നമ്മൾ അണുണ്, അതാണ്. പക്ഷെ ഭഗവാന്റെ അംശമായത് കാരണം കൊണ്ട് എന്താ, ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും അത് പറയുന്നുണ്ട്. 70-80% ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ഉണ്ടായിരിക്കും. ഒരു ജീവഗണം എന്ന രീതിയിൽ ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമുക്കുണ്ടാവും. അതാണ് ആത്മാവ്. പക്ഷെ ദ്രവ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൗതിക പ്രകൃതി, അതാണ് ദ്രവ്യം. പക്ഷെ എന്താണ് പ്രശ്നം, ശരീരം എന്ന് പറഞ്ഞത് ഈ ദ്രവ്യം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണല്ലോ, മെറ്റീരിയൽസ് ഉണ്ടല്ലേ. നമുക്കറിയാം പഞ്ചഭൂത നിർമ്മിതമാണ്. അപ്പൊ എല്ലാതും മെറ്റീരിയൽസ് ആണ്. അപ്പൊ അത് നിരന്തരം മാറിക്കൊണ്ടിരിക്കും. നമ്മളെ ശരീരം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും, പക്ഷെ ആത്മാവിന് മാറ്റം ഉണ്ടാവില്ല. ആത്മാവിന് മാറ്റില്ലാത്തതെന്ന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഭഗവാന്റെ അംശമായത് കാരണം കൊണ്ട് ആ ആത്മാവിന് ഒരിക്കലും മാറ്റമില്ല. അതാണ് പറഞ്ഞത് നമുക്കും ജനന മരണങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞത്. നമ്മൾ ഭഗവാന്റെ അംശമാണ്. ഭഗവാനും ജനന മരണം ഇല്ലെങ്കിൽ നമുക്കും ജനന മരണം ഇല്ല. അതിന് ജീവാത്മാവും പരമാത്മാവിനും ജനന മരണങ്ങൾ ഇല്ല എന്ന് പറഞ്ഞത്. പിന്നെ വേറൊരു എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആത്മാവിൽ നിന്ന് അല്ലെങ്കിൽ ചേതനയിൽ നിന്നാണ് ദ്രവ്യം ഉണ്ടായിട്ടുള്ളത്. നമുക്കറിയാം ഭഗവാന്റെ സൃഷ്ടിയാണ് എല്ലാതും. ഭഗവാൻ എന്ന് പറഞ്ഞത് ഒരു ചൈതന്യമാണ് അല്ലെ, നമുക്കറിയാലോ അത്. അപ്പൊ അതില് അതീന്ദ്രിയമായിട്ടുള്ള ശക്തിയാണ് ഭഗവാനുള്ള. അതീന്ദ്രിയ ശക്തിയിൽ നിന്നാണ് നമുക്ക് പ്രകൃതി ഉണ്ടായിട്ടുള്ളത്. അപ്പൊ പ്രകൃതിയിൽ നിന്നല്ല നമ്മൾ ഉണ്ടായിട്ടുള്ളത്. അതിന് ഇതിന്റെ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിൽ നിന്നാണ് നമ്മളെ ശരീരം ഉണ്ടാവുന്നത്.
ശരീരത്തിൽ നിന്നല്ല നമ്മൾ ഉണ്ടാവുന്നത്. അതായത് ആത്മാവ് ഉണ്ടാവുന്നത് ശരീരത്തിൽ നിന്നല്ല. അതാണ് ഇപ്പോഴത്തെ ടെക്നോളജിയും സയൻസും നമ്മളുടെ കോൺട്രാഡിക്ടറി നടക്കുന്നതിന്റെ കാര്യം അത് തന്നെയാണ്. നമ്മുടെ വിശ്വാസം, നമ്മുടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത് ആത്മാവിൽ നിന്നാണ് ശരീരം ഉണ്ടാവുന്നത്. മറ്റൊന്നാണ് ശരീരത്തിൽ നിന്നാണ് നമുക്ക് ജീവൻ ഉണ്ടാവുന്നതാണ്. അപ്പൊ നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ എന്ത് തന്നെ ആയാലും ആത്മാവും ദ്രവ്യവും തമ്മിൽ വ്യത്യാസം ഇതാണ്. സ്വാഭാവികമായ ശരീരം നിരന്തരം മാറിക്കൊണ്ടിരിക്കും. നമ്മുടെ ശരീരം എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷെ ആത്മാവിന് മാറ്റമില്ല. കാരണം അതും ആത്മാവിന് മാറ്റമില്ല എന്ന് പറയുന്നത് അത് ഭഗവാനിൽ നിന്ന് വന്നത് കൊണ്ടാണ് അതിന് ആത്മാവിന് മാറ്റമില്ല എന്ന് പറയുന്നത്. അതിന് നമ്മുടെ ആത്മാവ് ഏത് സമയത്തും പരമാനന്ദത്തിൽ നിൽക്കുകയാണ്. നമ്മൾ പരമാനന്ദത്തിൽ നിൽക്കുന്നത് നമുക്ക് മനസ്സിലാവാത്തതാണ്. നമ്മൾ മനസ്സിലാവാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ ഇന്ദ്രിയത്തിന്റെ പിറകേല് നമ്മൾ പോണ കാരണം കൊണ്ടാണ്. അതിന് ഞാനൊരു ഉദാഹരണം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു പെട്ടെന്ന് മനസ്സിലാവുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറിയ കുട്ടികൾ ഉണ്ടാവും, പഠിക്കാൻ പോണ, അവൻ പറയൂലേ അവൻ അവിടെ പോയിട്ടാണ് അവൻ അവിടെ കേടായി എന്ന് പറയും. കാരണം അവൻ നല്ല മനുഷ്യന്, നല്ല കുട്ടീന്, നന്നായിട്ട് പഠിക്കണം, നല്ല കാര്യങ്ങളും, പക്ഷെ അവൻ ആ കൂട്ടുകെട്ടി പോയിട്ട് അവൻ അത് കേടായി എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മുടെ കാര്യം. നമ്മള് ഈ ഭൗതിക ലോകത്തിൽ വന്നപ്പോ ഈ ഭൗതിക ലോകത്തിന്റെ നിയമത്തിൽ നമ്മൾ പെട്ടു, അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ കൺട്രോളിൽ പെട്ടു. ആ ഇന്ദ്രിയത്തിന്റെ പിറകെ നമ്മൾ പോയിക്കൊണ്ടിരിക്കും. അതാണ് സുഖം എന്ന് നമ്മൾ ചിന്തിക്കുകയാണ് അവിടെ സംഭവിക്കുന്നത്. അതാണ് സുഖം. അതായത് ചെറിയ കുട്ടികള്, പഠിക്കുന്ന പ്രായത്തിൽ കുട്ടികളെ ഏതെങ്കിലും ചെന്ന് കൂട്ടുകെട്ടി ചെന്ന് പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് ചിന്തിക്കുന്ന പഠിപ്പൊന്നല്ല ഏറ്റവും ഇമ്പോർട്ടന്റ്, ഞങ്ങൾക്ക് ഇതാണ് സുഖം. അപ്പൊ നമ്മൾ എന്താ പറയും, ആ കുട്ടിയുടെ കുഴപ്പമില്ല, ആ കൂട്ടുകെട്ടിന്റെ ആണ് കുഴപ്പം എന്ന് പറയും. എന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെ നമ്മുടെ ആത്മാവ് ഭൗതിക ലോകത്തിലേക്ക് വന്നപ്പോൾ നമ്മൾ ഭൗതിക ലോകത്തിലുള്ള കാര്യങ്ങളാണ് സുഖം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോകണം. പക്ഷെ ശരിക്കും അതല്ല സുഖം. ശരിക്കും ആത്മീയമായിട്ടുള്ള സുഖം ഭഗവാനിലേക്ക് എത്തുക എന്നുള്ളത്. അതായത് നമ്മൾ ഈ മാലിന്യങ്ങൾ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ മാത്രമേ നമുക്ക് ആ പരമമായ ആനന്ദം കിട്ടുള്ളൂ. അതായത് ആ കുട്ടി നമ്മളെ കൂട്ടുകെട്ടിപ്പെട്ടിട്ടുള്ള കുട്ടി നമ്മളെ വീട്ടിൽ വന്ന് ആ കറക്റ്റ് ആ സ്വഭാവത്തോടു കൂടി വരുമ്പോഴാണ് നമ്മൾ ആ കുട്ടി എന്റെ കുട്ടിയെന്ന് നമ്മൾ പറയുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇത് പറയുന്നത്. അജ്ഞാനത്തിന് അടിമപ്പെട്ട പരിഭ്രാന്തരാകുന്ന ജീവാത്മാക്കൾക്ക് വേണ്ടി ഭഗവാൻ നൽകുന്ന ഉപദേശം ഇവിടെ ആരംഭിക്കുകയാണ്. പൂജനും പൂജകനും തമ്മിലുള്ള ശാശ്വത ബന്ധം പുനഃസ്ഥാപിക്കപ്പെടുകയും അങ്ങനെ പരമപുരുഷനും ദംശങ്ങളായ ജീവാത്മാക്കളും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് ബോധമുദിക്കുകയും ചെയ്യുമ്പോൾ അജ്ഞത ശമിക്കുന്നു. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യദാസനാണ്. കാരണം എന്ന് വെച്ചാൽ ഭഗവാനിലേക്ക് കണക്ട് ചെയ്യുന്ന സമയത്താണ് നമുക്ക് ആത്മീയമായിട്ടുള്ള പരമാനന്ദത്തിന്റെ ഉച്ചകോടി നമുക്ക് ലഭിക്കുള്ളൂ. അപ്പൊ അതിനാണ് പൂജനും ഭഗവാനെ സേവിക്കുന്നോട് ഭക്തിയിലേക്ക് വന്നു കഴിഞ്ഞാലേ നമുക്ക് ആ ആനന്ദം ലഭിക്കുള്ളൂ. ആ ബോധം നമുക്ക് ലഭിക്കുമ്പോൾ ഞാൻ ഈ ലോകത്തിലേക്കുള്ള ആളല്ല, എന്റെ ലോകം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ലോകമാണെന്ന് മനസ്സിലാക്കുകയും അബ്ദുൽ പറഞ്ഞ അങ്ങനെ ഒരു ബോധം നമുക്ക് ലഭിക്കുമ്പോഴാണ് നമ്മൾ അജ്ഞത നമ്മൾ നശിക്കുന്നത് പറയുന്നത്. അപ്പൊ അതിന് പറഞ്ഞത് നമ്മൾ ഭഗവാൻ എപ്പോഴും പറഞ്ഞത് ആ ഭഗവാന്റെ ലോകത്തിലേക്ക് വരണം. അപ്പൊ നമ്മൾ എന്താ ഈ ലോകത്തിലേക്ക് വരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അപ്പൊ അതിനൊരു കാരണം പറയുന്നത് നമ്മൾ ഈ ലോകത്തിൽ വരാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ആഗ്രഹം വന്നു. ഭഗവാൻ എങ്ങനെയാണ് ഈ പരമമായ ആനന്ദം അനുഭവിക്കാൻ നമുക്ക് തോന്നുന്നു. ഭഗവാൻ ശരിയെന്ന ഭൗതിക ലോകത്തിലേക്ക് വന്ന് അത് കാണും. വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടിട്ട് അത് മനസ്സിലാക്കുക. ഇപ്പൊ ചില കുട്ടികളുണ്ട്, വളരെ സിമ്പിൾ ആയിട്ട് പറഞ്ഞു, ചില കുട്ടികൾ നമ്മൾ പറയാം അവിടെ പോണത് ശരിയല്ല, എനിക്ക് അവിടെ പോകണം. അപ്പൊ നമ്മൾ എന്താ എന്നാൽ ശരി നീ അവിടെ പോയി കണ്ടിട്ടു. അപ്പൊ അവിടെ പ്രോബ്ലം വരുമ്പോ പറയാം അവിടെ ഇന്ന പ്രോബ്ലംസ് ഉണ്ടാവും, നീ തിരിച്ചു വന്നിരിക്കും. ചിലർ അവിടെ തന്നെ കിടക്കും, മനസ്സിലായി. പിന്നെ അവരുടെ ജീവിതം തന്നെ അങ്ങനെ ആയിട്ട് മാറും. ഇത് തന്നെയാണ് നമ്മളെ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കേണ്ടത്. ഇത് തന്നെ ഭാഗം. പക്ഷെ എന്തായാലും നമ്മളെ മക്കളായാലും നമ്മളെ റിലേറ്റീവ്സ് ആണെങ്കിലും നമ്മൾ അവരെപ്പോഴും ഇങ്ങനെ പിടിച്ച് വലിച്ചുകൊണ്ടിരിക്കും, ഇങ്ങോട്ട് പോയി. ചിലർ അങ്ങോട്ട് കേൾക്കില്ല, ചിലർ അതേ ലോകത്തിൽ തന്നെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഇത് തന്നെയാണ് ഭൗതിക ലോകത്തിൽ ജീവാത്മാക്കൾക്ക് പെടുന്നത്. അവർ ഇതാണ് സുഖം എന്ന് വെച്ചിട്ട് ഈ ഒരേ കർമ്മബന്ധനങ്ങൾ ഇങ്ങനെ കണക്ട് ചെയ്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ചിലവർക്ക് തോന്നും, ചില ജീവാത്മാക്കൾക്ക് തോന്നും ഇത് ശരി. കാരണം നമ്മളെ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ നമ്മൊരു വ്യക്തിയാണ്, അതൊരു വ്യക്തി രൂപമുണ്ട് നമുക്ക്. അതാണ് പറഞ്ഞത്. അതാണ് ഏറ്റവും ഇതിന്റെ കാര്യം. നമുക്കൊരു വ്യക്തി രൂപം, നമുക്കൊരു വ്യക്തിത്വം, നമ്മൾ മരണശേഷം നമ്മളെ വ്യക്തിത്വം നമ്മൾ ഭരിക്കുന്നില്ല. ഞാൻ എന്ന വ്യക്തി എന്ന എന്റെ ആത്മാവ് എന്ന് പറഞ്ഞത് അത് എന്നും നിലനിൽക്കുന്നതാണ്. ഞാൻ എന്ന് പറഞ്ഞത് എന്നും നിലനിൽക്കുന്നത്. നമ്മൾ മരണത്തിനോട് ശേഷമോ അടുത്ത ജന്മത്തിലോ അത് മാറിപ്പോണ കാര്യമല്ല. ഈ ജന്മത്തിലും അടുത്ത ജന്മത്തിലും ഭഗവാൻ എന്നുണ്ട്, അന്ന് ഞാനുണ്ട്, എന്റെ വ്യക്തിത്വം ഉണ്ട്. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമ്മൾ ഭൗതിക ലോകത്തിലും അല്ലെങ്കിൽ മറ്റുള്ള ഉന്നത ലോകത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്കൊരു വ്യക്തിത്വം ഉണ്ട്. ഭഗവാന്റെ ലോകത്ത് പോയി കഴിഞ്ഞാലും നമുക്ക് അവിടെ വ്യക്തിത്വം ഉണ്ട്. ഭഗവാന്റെ സേവകരായിട്ട് നമ്മൾ അങ്ങനത്തെ പല കാര്യങ്ങളിൽ ഇടപെട്ട് നമ്മളായ ശരിക്കും നമ്മളെ വ്യക്തിത്വം ഉണ്ടെന്ന് തന്നെ. അതാണ് പറഞ്ഞത്, നമ്മളെ മൂല സ്വരൂപം തന്നെയാണ്. സ്വരൂപം ഉണ്ട്, നമുക്ക് മൂല്യമായിട്ടുള്ള ഒരു സ്വരൂപം ഉണ്ട്. അപ്പൊ അത് നമ്മൾ ഇന്ന് മനസ്സിലാക്കണം. അപ്പോഴാണ് നമുക്ക് ആ ബോധം ഉദിക്കുന്നതും നമ്മുടെ അജ്ഞത നശിക്കുന്നതും. ഹരേ കൃഷ്ണ പ്രഭു, കുറച്ചുകൂടി ഒന്ന് സ്ലോ ആയിട്ട് പോണേ. ഓക്കെ മാതാജി, ശരി മാതാജി, താങ്ക് യു മാതാജി. അടുത്തത് 17ാമത്തെ
അവിനാശീ തുദത്തതീയേന സർവമിദം തദം വിനാശമവ്യേശാസ്യ ന കശ്ചിത് കർത്തുമർഹസി. ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തതയ്ക്ക് നാശമില്ലെന്നും നീ അറിയുക. ഈ അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധിക്കുമില്ല. അപ്പൊ പറഞ്ഞത് ഈ നമ്മളെ ആത്മാവ് എന്ന് പറയുമ്പോ നമ്മൾ ചിന്തിക്കാന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിൽ, ഹൃദയത്തിന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു വസ്തു ഇരിക്കണം പോലെയാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷെ അതല്ല, അതൊന്നിച്ച് വ്യാപിച്ചിരിക്കണാണ്. അല്ലാണ്ട് നമ്മളെ ഒരു ചിന്താഗതി ഉണ്ട് നമ്മളെ ഹൃദയത്തിനുള്ള. ചിലർ ചോദിക്കാം ഹൃദയം മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആത്മാവ് പോലെന്ന് ചോദിക്കില്ലേ. അപ്പൊ അതല്ല, അങ്ങനെയല്ല അതിന്റെ കൺസെപ്റ്റ്. കാരണം അത് ഈ ശരീരത്തിൽ മുഴുവൻ, ആ ചൈതന്യം ഈ ശരീരത്തിൽ മുഴുവൻ വ്യാപിച്ചിരുന്നു. പക്ഷെ അതിന്റെ കേന്ദ്രം എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന്. ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് കഴിഞ്ഞാൽ ഫിസിക്കലായിട്ട് ഇരിക്കല്ല. അതൊന്ന് മനസ്സിലാക്കേണ്ടത്. അതാണ് ഇതിൽ പറഞ്ഞത്, ശരീരത്തിലെങ്ങും വ്യാപിച്ചിരിക്കുന്ന ആ സത്തയ്ക്ക് നാശമില്ല എന്ന് നീ അറിയുക. അനശ്വരനായ ആത്മാവിനെ നശിപ്പിക്കാൻ ആർക്കും സാധ്യത. അപ്പൊ ഒരു ഫിസിക്കൽ ഫോം അല്ല അത്. അപ്പൊ ഒരു ഭൗതികമായിട്ടുള്ള നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അതിനല്ലേ നമുക്ക് നശിപ്പിക്കാൻ പറ്റുള്ളൂ. അതും കാരണം കൊണ്ട് ആത്മാവിനെ നമുക്ക് നശിപ്പിക്കാൻ സാധ്യമല്ല. അതിനകത്ത് ശരീരത്തിൽ എല്ലായിടത്തും വ്യാപിച്ചിരിക്കും. അത് കണ്ടിട്ട് നമ്മളൊരു കയ്യില് എന്തെങ്കിലും ഒരു മുറിവ് വരുമ്പോൾ നമ്മുടെ ശരീരം മുഴുവൻ അത് എഫക്ട് ചെയ്യുന്നത് കാരണമുണ്ട്. അത് മുഴുവനും ആ ആത്മാവ് മുഴുവനും നമ്മുടെ ശരീരത്തിൽ വ്യാപിച്ചിരിക്കുന്ന കാര്യം കൊണ്ടാണ് നമുക്കത് അറിയുന്നത്. ദുഃഖമായാലും സുഖമാണെങ്കിലും ഒക്കെ മനസ്സിലാവുന്നത് ആ ജീവ ചൈതന്യം നമ്മുടെ ശരീരത്തിൽ മുഴുവനും അഫക്ട് ചെയ്തിട്ടുണ്ട്. ആത്മാവിന്റെ സാന്നിധ്യത്തിന് തെളിവാണ് ദേഹത്തിൽ കുടികൊള്ളുന്ന വ്യക്തിപരമായ അവബോധം. അതായത് ആത്മാവ്, ഞാൻ ആത്മാവാണെന്ന് എനിക്ക് തോന്നാൻ കാരണം ഞാൻ ശരീരം, അതായത് നമുക്കൊരു ബോധം ഉണ്ടല്ലേ, ഞാൻ എന്നുള്ള ബോധം എനിക്കുണ്ട് അല്ലെ. ആ ബോധം വരാൻ കാരണം ആത്മാവുള്ള കാരണം. അപ്പൊ ആത്മാവില്ലാന്ന് വെച്ചാൽ നമുക്ക് ആ ബോധം ഇല്ല. അപ്പൊ നമ്മൾ മരിക്കുമ്പോൾ നമ്മൾ എന്താ പറയാ, ചത്തുപോയി അല്ലെങ്കിൽ സത്തുപോയി എന്നല്ല പറയാം. അപ്പൊ അത് തമിഴിൽ നിന്നുള്ള ഒരു വേണം സത്ത് പോയി എന്ന് പറയാം. അപ്പൊ അതായത് ആ സത്ത്, നമ്മുടെ സത്ത് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആത്മാവ് പോയി. അപ്പൊ അതാണ് പറഞ്ഞത്. അപ്പൊ ആത്മാവിന്റെ സാന്നിധ്യം ഉണ്ടെങ്കിലാണ് നമുക്കൊരു അവബോധം ഉണ്ടാവുള്ളൂ. ഞാൻ എന്നുള്ള ഒരു അവബോധം ഉണ്ടാണെങ്കിൽ അത് ആത്മാവ് ഉണ്ടാവണം. ശരീരം ഉണ്ടെങ്കിൽ അതില്ല. ശരീരവും ആത്മാവും രണ്ടും രണ്ടാണ്. അതാണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. പിന്നെ അതിന്റെ സൈസ് പറയുന്നുണ്ട്. ശരിക്കും മുടിയുടെ തുമ്പിന്റെ 10,000 ഒരു അംശം മാത്രമേ കണക്കറ്റ ജീവാത്മാക്കളുണ്ട്. ഭൗതിക കണങ്ങളെക്കാൾ ചെറുതായ ജീവാത്മാവ് ആത്മീയ കണമാണ്. അവ നിരവധി ഉണ്ടെന്നാനും. അപ്പൊ അതിന്റെ ഒരു സൈസ് പറയുന്നതാണ്. ശരിക്കും നമ്മളെ മുടിയുടെ തുമ്പിന്റെ 10,000 ഒരു അംശമാണ് ശരിക്കും ആ ജീവാത്മാവിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ. അത്രയും ചെറുതാണ്. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ നമുക്കത് അളന്നു നോക്കാനൊന്നല്ല, അതൊരു ചെറിയൊരു കമ്പാരിസൺ പറഞ്ഞാണ്. അത് നമുക്കിപ്പോ അതിന്റെ സ്കെയിൽ വെച്ചിട്ടൊന്നും മെഷർ ചെയ്തിട്ട് ഇതില്ല 10,000 ഒരു അംശം ഇല്ലല്ല. ഇപ്പത്തെ ഇതനുസരിച്ച് അതിനേലും മൈനർ ആയിട്ടുള്ള മെഷർമെന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഈ ആത്മാവിനെ കണ്ടെങ്കിലല്ലേ നമുക്ക് ഇതിനെ അളക്കാൻ പറ്റുള്ളൂ. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മള് അതിനൊരു ജസ്റ്റ് ഒരു പറയുന്നതാണ് അത്രയെങ്കിലും ഉണ്ടാവുന്നത്. അതായത് ഒരു എനർജി ഫോം അത്രയായിരിക്കുന്നു അതിന്റെ സൈസ്. അതാണ് ശരീരത്തിൽ ഉണ്ടാവുക. അതാണ് ഇതിൽ പറയുന്നത്. കാരണം അത് ജീവാത്മാ ആത്മീയ കണമാണ്. അതിന് ആത്മീയാണ് അത്, അല്ലാണ്ട് അത് ഭൗതികമല്ല. അതിന് നമ്മൾ മനസ്സിലാവും. അപ്പൊ അതിനെ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റൂല. ഇലക്ട്രിസിറ്റിനെ മെഷർ ചെയ്യാൻ പറ്റില്ല. ഇലക്ട്രിസിറ്റിക്ക് ഇപ്പൊ ഇലക്ട്രോണിന് ഒരു സൈസ് ഉണ്ട്, മനസ്സിലായി. ഇലക്ട്രോണിന് ഒരു ചെറിയ നമ്മൾ പഠിച്ചിട്ടില്ലേ, ചെറിയ ക്ലാസ്സിലൊക്കെ ഇലക്ട്രോൺസുകളുണ്ട്. അപ്പൊ ഇലക്ട്രോണിന് ഒരു സൈസ് ഉണ്ട്. അപ്പൊ ആ സൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്കെയിൽ വെച്ച് മെഷർ ചെയ്യാനല്ലേ പറ്റുന്നത്. അപ്പൊ അത് നമുക്ക് ഫിസിക്കൽ ഫോം ആണ്. പക്ഷെ ആത്മീയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ അല്ല. അതിനെ നമുക്ക് അങ്ങനെ ഡയറക്റ്റ് മെഷർ ചെയ്യാൻ പറ്റില്ല. പക്ഷെ നമുക്ക് മനസ്സിലാവാൻ വേണ്ടി നമ്മൾ വൈദിക ഗ്രന്ഥങ്ങളിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ഇത് മാത്രം. അടുത്ത ശ്ലോകം. അന്ധബന്ധൈമദ്ദേഹ നിത്യസ്വക്ത ശരീരണ അനാസീന പ്രേയസ്യ തസ്മാദ്യുദ്ധ്യസ്യ ഭാരത. ഈ ഭൗതിക ദേഹത്തിന് നാശമുള്ള അതിൽ വാഴുന്ന ജീവാത്മാവ് ശാശ്വതനാണ്, അപരേയമനും നാശമില്ലാത്തവനും. അതുകൊണ്ട് അർജുന, നീ യുദ്ധം ചെയ്യുക. അപ്പൊ അടുത്തത് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മളെ ശരീരത്തിലുള്ള ആത്മാവിന് ഒരിക്കലും മരണമില്ല എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു നാശമില്ല അതിന്. അതുകൊണ്ട് നീ യുദ്ധം ചെയ്യുക എന്നാണ് പറഞ്ഞത്. കാരണം നീ വധിക്കുന്നത്, നീ ചിന്തിക്കും നീ അവരെ വധിക്കും. നീ അവരല്ല, കാരണം അവരെ നിനക്ക് വധിക്കാൻ പറ്റൂല. അവരെ ആത്മാക്കളെ നിനക്ക് വധിക്കാൻ കഴിയില്ല. പക്ഷെ അത് നമ്മൾ ഭൗതികമായിട്ട് ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അവരെ വധിക്കുന്നതായിട്ട് തോന്നുന്നത്. അതുകൊണ്ട് നീ യുദ്ധം ചെയ്യാം. നീ യുദ്ധം ചെയ്യണതിന് വേണ്ടി, അത് എനിക്ക് വേണ്ടി യുദ്ധം ചെയ്യാം. കാരണം ഭഗവാൻ ശരിക്കും പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ വിശ്വരൂപത്തിലും ഭഗവാൻ പറയുന്നുണ്ട്. ഭഗവാൻ അർജുനന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ആ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ അർജുനൻ കാണുന്നു ഭഗവാന്റെ വായിലേക്ക് കർണനും മറ്റുള്ള എല്ലാ ദുര്യോധനാദികളും എല്ലാവരും
പോയിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധമൊക്കെ കഴിഞ്ഞു. അർജുനനോട് പറയുന്നതിന് മുന്നേ തന്നെ യുദ്ധമൊക്കെ കഴിഞ്ഞു. അതാണ് ഭഗവാന്റെ ലീലകള്. അപ്പൊ അത് തന്നെയാണ് ഇതൊക്കെ. നീ യുദ്ധം ചെയ്യാ, നീ അതിന്റെ ഒരു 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 വ്യക്തി, അത് എന്റെ ഒരു ആയുധം മാത്രമാണ് നീ. അത് നീ അത് ചെയ്തിരിക്കും. കാരണം അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അത് നടന്നു കഴിഞ്ഞ കാര്യമാണ്. അത് വിശ്വരൂപത്തിൽ പറയുന്നത് അതിന് ആ ഭഗവാന്റെ വായിലേക്ക് ആ വിശ്വരൂപം കാണിക്കുന്ന സമയത്ത് കർണനും അതുപോലെ തന്നെ വലിയ വലിയ യോദ്ധാക്കളൊക്കെ ഇങ്ങനെ പോകണമെന്ന്. അപ്പൊ അത് അർജുനൻ നേരിട്ട് കാണുന്നു. പക്ഷെ അർജുനൻ യുദ്ധം തുടങ്ങിയിട്ടില്ല, അതിന് മുന്നേ ഇത് കാണണം. അപ്പൊ അതൊക്കെ ഭഗവാന്റെ ആ ലീലകൾ, അതിന് അതീന്ദ്രിയം എന്ന് പറയുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത അചിന്ത്യം എന്നൊക്കെ പറയുന്നത് അത് കാരണം കൊണ്ടാണ്. വീടുകൊണ്ടുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭു. വീടുണ്ടാ? വീട് കുഴപ്പമില്ല, ഇപ്പം കാണുന്നുണ്ട്. ഓക്കെ പറയണ കേട്ടാ, ഞാൻ ഇങ്ങനെ പറഞ്ഞു പോകുമ്പോളേ. ഓക്കെ. ഇതിൽ പറഞ്ഞ സൂര്യപ്രകാശം പ്രപഞ്ചം നിലനിർത്തുന്ന പോലെ ആത്മാവിന്റെ തേജസ് ഭൗതിക ദേഹത്തെയും പുലർത്തിപ്പോരുന്നു. അപ്പൊ അതാണ് പറഞ്ഞത്, നമ്മൾ സൂര്യപ്രകാശം പ്രപഞ്ചത്തെ നിലനിർത്തുന്ന പറഞ്ഞാൽ സൂര്യപ്രകാശം എല്ലാവർക്കും വ്യാപിച്ചിട്ടുണ്ടല്ലോ. ആ വ്യാപിച്ചിട്ട് നമ്മള് ഈ ജീവജാലങ്ങളെല്ലാം ആ സൂര്യപ്രകാശത്തിലാണ് നിലനിൽക്കുന്നത്, ആ ശക്തി കൊണ്ടാണ്. അതേപോലെ തന്നെയാണ് ആത്മാവിന്റെ തേജസ്സും ഈ ഭൗതിക ലോകം മുഴുവനും പുലർത്തിപ്പോരുന്നു പറഞ്ഞത്. അതായത് ആ തേജസ് നമ്മളെ കൃഷ്ണ ആര് സംസാരിക്കണ ഒന്ന് മ്യൂട്ട് ചെയ്യോ? ഹരേ കൃഷ്ണ. അടുത്തത് ഏനം വേദി ഹന്താരം യശ്ചൈന്നം മന്യദേഹദം ഉഭയതോ ന വിജാനീതോ നായം ഹന്തിന ഹന്യതേ. ജീവാത്മാവ് കൊല്ലപ്പെട്ടു എന്ന് ആരെങ്കിലും കൊല്ലുന്നു എന്ന് കരുതുന്നവൻ ജ്ഞാനിയല്ല. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയില്ല. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്ലോകങ്ങളാണ്. കാരണം ഞാൻ ഒരാളെ കൊല്ലുകയില്ല എന്നാ പറയുന്നത്. അപ്പൊ നമുക്ക് പെട്ടെന്ന് നമ്മൾ ഒരാളെ വെട്ടിക്കൊന്നു കഴിഞ്ഞാല് ഞാൻ ആളെ കൊല്ലുന്നില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ്, അല്ലെ? അതെ, ജീവാത്മാവ് കൊല്ലപ്പെട്ടു എന്നോ ആരെങ്കിലും കൊല്ലുന്നുവെന്നോ കരുതുന്നവൻ ജ്ഞാനിയല്ല. അപ്പൊ ഞാൻ ഒരാൾ കൊന്നു കഴിഞ്ഞാലും അല്ല പിന്നെ എന്നെ ആള് വെട്ടിക്കൊന്നല്ല, അതൊന്നും അത് ആരെങ്കിലും കൊല്ലുന്നുവനോ ജീവാത്മാവ് കൊല്ലപ്പെട്ടു എന്ന് കരുതുന്നവർ ജ്ഞാനിയല്ല എന്ന് പറഞ്ഞു. അത് ഭയങ്കര ഒരു കോൺട്രഡിക്ടറി ആയിട്ടുള്ള ഒരു കാര്യമാണ് ഭഗവാൻ പറയുന്നത്. ആത്മാവ് കൊല്ലുകയോ മരിക്കുകയോ ഇല്ല. അപ്പൊ ആത്മാവിന്റെ കാര്യമാണ് ഇത് പറയുന്നത്. നമ്മൾ ചിന്തിക്കുന്നത് ശരീരം കൊണ്ട് ചിന്തിക്കുമ്പോൾ ശരിയാണ്, പക്ഷെ ആത്മാവിനെ ഒരിക്കലും ഒരാളെ കൊല്ലാനോ അല്ലെങ്കിൽ സ്വയം വധിക്കാനോ പറ്റില്ല. കാരണം ആത്മാവിന് മരണോ ജനനോ ഒന്നുമില്ല. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. ജീവൻ കൊല്ലപ്പെടുകയില്ല എന്ന ധാരണ ജന്തുഹിംസയെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അധികാരികമല്ലാത്ത നിലയിൽ ഏത് ജീവിയെ ഹിംസിക്കുന്നത് നികൃഷ്ടമാണ്. ഭഗവത്നീതി അനുസരിച്ചും രാഷ്ട്രീയ നീതി അനുസരിച്ചും ശിക്ഷാർഹമാണ്. അപ്പൊ ഇതും പറഞ്ഞിട്ട് മറ്റുള്ളവരെ വെട്ടിക്കൊല്ല ആയ രീതി അത് തെറ്റാണ്. അത് നമ്മളെ നിയമത്തിൽ. പക്ഷെ ഇത് ആത്മീയത കാര്യം വരുമ്പോഴാണ്, അതായത് ജീവാത്മാവിന്റെ കാര്യം വരുമ്പോ ജീവാത്മാവിനെ വധിക്കാൻ പറ്റില്ല, ജീവാത്മാവ് വധിക്കപ്പെടുകയില്ല എന്ന് പറഞ്ഞു. അതിന്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ലൈസൻസ് അല്ല നമുക്ക് ജന്തുജീവികളെ വധിക്കാനുള്ളത്. അതാണ് ഇതിൽ പറഞ്ഞത്. അത് തെറ്റാണ്. അത് നമ്മളെ ഭൗതിക നിയമമുണ്ട്. ഈ ഭൗതികതയിലുള്ള നിയമമാണത്. പല നിയമങ്ങളുണ്ട്. അത് ഭൗതികതയിലുള്ള അല്ലെങ്കിൽ അത് അത് വെറുതെ ഹിംസിക്കുക എന്ന് പറഞ്ഞത് അത് തെറ്റാണെന്നാണ് പറയുന്നത്. എന്നാൽ അർജുനനാകട്ടെ മതാനുസരണം അനുസരിച്ചാണ് ഹിംസയിൽ വ്യാപനം. അതായത് അർജുനൻ എന്ന് പറഞ്ഞാൽ അർജുനന്റെ ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞത് എന്താ? ശരിക്കും യുദ്ധം ചെയ്യലാണ്. യോദ്ധാവാണ് അല്ലെ? അപ്പൊ യോദ്ധാവിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യലാണ്. അപ്പൊ അത് മതം അനുശാസിക്കാനാണ്. അപ്പൊ നമുക്കറിയാം ക്ഷത്രിയർക്ക് ഡ്യൂട്ടി ഉണ്ട്, ബ്രാഹ്മണർക്ക് ഡ്യൂട്ടി ഉണ്ട്. അപ്പൊ ആ ക്ഷത്രിയരുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞ യുദ്ധം ചെയ്യലാണ്. ആ യുദ്ധം ചെയ്യണത് അർജുനൻ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അതാണ് ഇതില് പറയുന്നത്. അടുത്ത ശ്ലോകം. നാജായതേ മ്രിയതേ വാ കാദാജി നായം ഭൂതോ ഭവിതോ ന ഭൂയഃ അജോ നിത്യ ശാശ്വതോയ പുരാണോ നാഹന്യതേ ഹന്യമാനേ ശരീരേ. ആത്മാവിനൊരിക്കലും ജനന മരണങ്ങളില്ല. അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാകുകയുമില്ല. അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ഇതിന് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകങ്ങളിൽ ഒന്നാണിത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
നമ്മൾ ആത്മാവിനെ പറ്റി ഇപ്പൊ നമുക്ക് ഓരോരുത്തർക്ക് ആത്മാവുണ്ട്, ആ ആത്മാവിനെ പറ്റിയാണ് പറയുന്നത്. ആ ആത്മാവിന് എന്താ പറയുന്നത്? ജനനങ്ങളില്ല, മരണവുമില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ട് നമുക്ക് ജനനവും മരണമില്ല, അല്ല ആത്മാവിന് ജനനവും മരണവും ഇല്ല എന്ന് പറയുന്നത് ഭഗവാന്റെ അംശമാണ് നമ്മൾ. ഭഗവാന് അങ്ങനെ ഇല്ല, അപ്പൊ നമുക്കും ഇല്ല. പിന്നെ അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല. അപ്പൊ നമുക്കത് ഒട്ടും മനസ്സിലാവില്ല. എന്ത് അത് ഉണ്ടായിട്ടില്ല, അത് ഉണ്ടാകുന്നില്ല. കാരണം ഭഗവാനിൽ നിന്നാണ് അതൊക്കെ വന്നിട്ടുള്ളത്. അതാണ് പറഞ്ഞത്. അത് അതായത് അതിനൊരു എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ അത് ഉണ്ടായിട്ടില്ല, അത് ഉണ്ടാകുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് സാധാരണ രീതിയിൽ ചിന്തിക്കാൻ പറ്റില്ല. അത് ഉണ്ടാവാത്ത സാധനം അങ്ങനെ വരില്ലേ? അതിനൊരു എക്സാമ്പിൾ പറയാന്ന് വെച്ചാൽ നമ്മളൊരു സർക്കിൾ എടുത്തു കഴിഞ്ഞാൽ അതിന്റെ ആദ്യം അന്തവും അത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ പറ്റില്ല അല്ലെ? ഒരു സർക്കിൾ എടുത്തിട്ട് അതിന്റെ സ്റ്റാർട്ടിങ് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻഡിങ് എവിടെ എന്നതുപോലെയാണ് പരമാത്മാവ്. നമുക്ക് അത് മനസ്സിലാവില്ല അതിന്റെ എൻഡിങ്. അതാണ് പറഞ്ഞത് അത് ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല, ഭാവിയിൽ ഉണ്ടാകുമില്ല. അപ്പൊ നമുക്ക് ആ സർക്കിളിന്റെ ഏതെങ്കിലും ഒരു പോയിന്റ് എവിടെ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്ന് എന്റെ എവിടെ സ്റ്റാർട്ട് എവിടെ എന്റെ എവിടെ നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. കാരണം ആ സർക്കിളിന്റെ ഇഷ്യൂ അതാണ് എന്ന് പോലെ. അത് കാരണം കൊണ്ടാണ് നമ്മൾ പൂജ്യം എന്ന് പറയും, ഇംഗ്ലീഷുകാർ സീറോ എന്ന് പറയും. സീറോ അവരെ ചെയ്ത് സീറോ എന്ന് പറഞ്ഞാൽ നത്തിങ്. നമ്മളെ പൂജനീയം എന്നാണ് പറയും അല്ലെ? ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ്. അതാണ് ഭഗവാന്റെ ശക്തി എന്ന് പറയുന്നത്. അത് നമുക്ക് പിടികിട്ടാത്ത ഒരു കാര്യമാണ്. അതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അതിലെ സ്റ്റാർട്ടിങ്ങും ഇല്ല, എൻഡിങ്ങും ഇല്ല. അതെന്ന് പറഞ്ഞത് അതുപോലെ തന്നെ അജനും നിത്യനും ശാശ്വതനും പ്രാചീനനുമാണ്. ശരീരം നശിക്കുമ്പോൾ അതിന് മരണമില്ല. ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ശ്ലോകമാണ്. കാരണം നമ്മളെ ആത്മീയ വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഭഗവാനെ പറ്റിയും അല്ലെങ്കിൽ നമ്മുടെ ആത്മാവിനെ പറ്റി പറയുമ്പോൾ അത് നമുക്ക് ചിന്തിക്കുന്നതിന്റെ അപ്പുറത്ത് നമുക്ക് അചിന്യമാണ് ഭഗവാന്റെ കാര്യങ്ങൾ. അല്ലെങ്കിൽ നമ്മുടെ ആത്മാവ് ഉണ്ടായിട്ടില്ല എന്നാ പറഞ്ഞത്. ഉണ്ടായിട്ടില്ല, ഉണ്ടാകുന്നില്ല. അപ്പൊ അത് ഇങ്ങനെ ഒരു ഭഗവാൻ എന്നുണ്ട്, അന്ന് ആത്മാക്കളുണ്ട്. അങ്ങനെയാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അതിന് പറഞ്ഞത് നമുക്ക് ഒരിക്കലും നമ്മളെ ആത്മാവ് നശിച്ചു പോകുന്നില്ല. അത് നമ്മളെ സൃഷ്ടിസ്ഥിതി സംഹാര സമയത്താണെങ്കിലും അത് കഴിഞ്ഞ് വീണ്ടും പല ഇതിലേക്ക് മാറിക്കൊണ്ടിരിക്കണം, പല ജീവനിലേക്ക് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്ന, അല്ലാണ്ട് അതിനൊരു മാറ്റവും ഉണ്ടാവില്ല. പക്ഷെ നമുക്കൊരു വ്യക്തിബോധം ഉണ്ട്. അതാണ് അതിന്റെ ഏറ്റവും കാര്യം. ഞാൻ എന്ന് പറഞ്ഞാൽ എനിക്കൊരു വ്യക്തിത്വം ഉണ്ട്, അതൊരിക്കലും നശിക്കുകയില്ല. പക്ഷെ നമുക്ക് വരുന്ന പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ഥൂല സൂക്ഷ്മ ശരീരങ്ങളാണ്. അപ്പൊ സൂക്ഷ്മ ശരീരത്തിലാണ് നമ്മുടെ അവബോധം നിൽക്കുന്നത്. ആ അവബോധം കാരണം കൊണ്ടാണ് നമ്മൾ അടുത്ത ജന്മത്തിലേക്ക് ഏത് ശരീരമാണെന്ന് നമുക്ക് കിട്ടേണ്ടതെന്ന് വെച്ചിട്ട് ആ ശരീരത്തിലേക്ക് നമ്മൾ പോണത്. പക്ഷെ നമ്മുടെ ആത്മാവിന് അതിനൊരു റോളുമില്ല. നമ്മൾ അടുത്ത ജന്മം എന്തെടുക്കണമെന്ന് ആത്മാവിന് ഒരു റോളില്ല. നമ്മുടെ ചുറ്റുമുള്ള അവബോധമാണ് അതിനെ നിയന്ത്രിക്കുന്നത്. അതാണ് അതിൽ മനസ്സിലാക്കേണ്ടത്. ആത്മാവിന് അടുത്ത ജന്മം എന്ത് വേണമെന്നൊന്നും ഒരു ചിന്തയില്ല. ആത്മാവ് എപ്പോഴും പ്യൂറാണ്. അത് കാരണം പക്ഷെ നമ്മളെ അതിന് ചുറ്റുമുട്ടുള്ള മാലിന്യങ്ങൾ എന്ന് പറയില്ലേ? ഇപ്പൊ ഞാൻ കുറച്ചേരത്തെ ഒരു കഥ പറഞ്ഞ പോലെ തന്നെ, അതായത് കുട്ടികളുടെ പ്രശ്നമല്ല, അവിടുത്തെ സമൂഹത്തിന്റെ പ്രശ്നം എന്ന് പറഞ്ഞ പോലെ. പിന്നെ പരമാത്മാവും അണുമാത്രനായ ജീവാത്മാവും ശരീരവുമായ ഒരേ വിഷയത്തിന്റെ ജീവസത്തയുടെ ഹൃദയഭാഗത്തിൽ കുടികൊള്ളുന്നു. അപ്പൊ നമുക്കറിയാം പരമാത്മാവ് രൂപേണ ഭഗവാൻ നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ജീവാത്മാവിന്റെ കൂടെ കുടികൊള്ളുന്ന പറയുന്നത്. അതായത് നമുക്ക് ആത്മാവുണ്ട് അല്ലെ, പരമാത്മാവുണ്ട്. പരമാത്മാവ് എന്ന് പറഞ്ഞ ഒരു പരമാത്മാവായി ആ പരമാത്മാവിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ നമ്മുടെ ജീവചൈതന്യത്തിലും ആത്മാവിലും ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ പരമാത്മാവും ജീവാത്മാവും കൂടിയാണ് നമ്മുടെ ആത്മാവിലുള്ളത്. നമ്മുടെ ആത്മാവ് എന്ന് പറഞ്ഞാൽ ജീവാത്മാവും പരമാത്മാവും കൂടിയാണ്. അല്ലെങ്കിൽ രണ്ടായിട്ട് തിരിക്കണമെങ്കിൽ ജീവാത്മാവും പരമാത്മാവും. ഇത് കാരണം കൊണ്ട് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോഴാണ് ചിലർ പറഞ്ഞ ഞാനും ഭഗവാനും ഒന്നൊന്നൊക്കെ പറഞ്ഞു വരുന്ന കാര്യമാണ്. ജീവാത്മാവിന്റെ കൂടിയാണ് പരമാത്മാവ് ഉള്ളത്. പക്ഷെ രണ്ടും രണ്ടാണ്. അപ്പൊ ഒരു ചടിക്ക് ചിന്തിച്ച് രണ്ടൊന്നും തോന്നും. അതാണ് അതിന്റെ അദ്വൈതവും ദ്വൈതത്തിന്റെ ഒക്കെ ബന്ധങ്ങൾ വരുന്നത് അവിടെ നിന്നാണ്. ഇരുപത്തൊന്നാമത്തെ വേദവിനാശിനം നിത്യം യേനമജവ്യയം കഥം സ പുരുഷ പാർത്ഥ കം ഘാതയതി ഹന്തികം. അല്ലയോ പാർത്ഥ, ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങൾ ഇല്ലാത്തവനും ആണെന്ന് അറിയുന്ന ഒരാൾക്ക് ആരെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയും? അല്ലയോ പാർത്ഥ. അപ്പൊ ചോദിക്കണ്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് തന്നെ ക്വസ്റ്റ്യൻ ചോദിക്കണം. ആത്മാവ് നാശമില്ലാത്തവനും അജനും പരിണാമങ്ങൾ ഇല്ലാത്തവനും ആണെന്ന് അറിയുന്ന ഒരാൾ ആരെങ്കിലും കൊല്ലാനോ കൊലയ്ക്ക് പ്രേരിപ്പിക്കാനോ എങ്ങനെ കഴിയുന്നു?
അപ്പൊ ഇതില് തിരിച്ചു ചോദിക്കണ്. അപ്പൊ ഇതില് വരുന്ന വെച്ച് കഴിഞ്ഞാല് ഇങ്ങനെ ആത്മാവ് അത്ര പ്യൂർ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ആളെന്തിനു കൊല്ലണത്? അപ്പൊ അതൊരു ചോദ്യമാണ് വരുന്നത്. അപ്പൊ ആ ചോദ്യത്തിന് ഉത്തരം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാല് ഇപ്പൊ നമുക്കറിയാം ഒരു ജഡ്ജി ഉണ്ട്. അപ്പൊ ജഡ്ജി എന്ന് പറഞ്ഞത് ആ നിയമം നമ്മളിങ്ങനെ നടത്തണല്ല. ആ നിയമം നടക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒരു മരണശിക്ഷ വിധിക്കേണ്ടി വരും. അത് ജഡ്ജിയുടെ കുഴപ്പമില്ല, ആ വ്യക്തിയുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ ആ സമൂഹത്തിലെ നിയമത്തിനെ ബാധിക്കുന്ന പ്രശ്നം കാരണം കൊണ്ടാണ് അതവിടെ സംഭവിക്കുന്നത്. അതാണ് പറഞ്ഞത്, ഒരു ഘാതകൻ അയാൾ ചെയ്ത കൊടുംപാപത്തിന് ഫലം അടുത്ത ജന്മത്തിൽ അനുഭവിക്കാൻ ഇടയാകാ വരത്തിൽ മരണശിക്ഷയ്ക്ക് വിധിക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ തന്നെ അത് തീർക്കാണ്. അതാണ് അതിന്റെ കാര്യം. അതായത് ആത്മാവല്ല വധിക്കുന്നത്, പക്ഷെ ആ നിയമം ഇപ്പൊ ഭൗതിക ഇതിലൊരു നിയമമുണ്ട്, അതാണ് മതാനുശാസനം എന്ന് പറഞ്ഞത്. ഈ ലോകത്തൊരു നിയമമുണ്ട്. ആ നിയമം ആര് തെറ്റിച്ചു കഴിഞ്ഞാൽ ആ നിയമം നമ്മൾ ക്ലിയർ ചെയ്യണം. ആത്മാവിന് അതിന് ബന്ധമില്ല. അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ നിയമമാണ്, നമുക്ക് പ്രകൃതിക്ക് ഒരു നിയമമുണ്ട്. ആ നിയമം ആര് തെറ്റിച്ചു കഴിഞ്ഞാലും അതിന്റെ പ്രശ്നങ്ങൾ അവിടെ സംഭവിച്ചിരിക്കും. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ തന്നെ ഭൗതിക ലോകത്തിൽ നടക്കുന്ന പല കാര്യങ്ങളും അറിയാം. പല സ്ഥലത്ത് മഴ പ്രശ്നങ്ങൾ, കാര്യങ്ങൾ, അത് ഭൗതിക നിയമങ്ങളുണ്ട്. നമ്മൾ ചില കാര്യങ്ങളിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ പ്രശ്നം നമുക്ക് കിട്ടും. അതാണ് അതിൽ പറഞ്ഞു വരുന്നത്. അപ്പൊ ആ ഭൗതിക അതുപോലെ തന്നെയാണ് നമ്മളെ കർമ്മബലങ്ങൾ എന്ന് പറയുന്നതും അത് തന്നെയാണ്. നമ്മൾ ഒരു കർമ്മം ചെയ്യുമ്പോൾ അതിനോട് കണക്ട് ചെയ്തിട്ട് പല കർമ്മങ്ങൾ ഉണ്ടാവും. നമ്മളിപ്പോ ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ കഴിക്കുന്ന ഒരു ഒറ്റ ഭക്ഷണത്തിന്റെ പിറകെ എത്ര കർമ്മബലങ്ങൾ കണക്ട് ചെയ്തിട്ടുണ്ടാവും. നമ്മൾ ചിന്തിക്കും അതൊന്നും പ്രശ്നമില്ല എന്ന്, നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന്. പക്ഷെ അതാണ് കർമ്മം. നമുക്ക് എവിടെയാണ് എങ്ങനെയാണെന്ന് അറിയില്ല. അത് കാരണം കൊണ്ടാണ് നമ്മളത് ഭഗവാനെ സമർപ്പിച്ചിട്ട് ആ ഭക്ഷണം കഴിക്കുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും. നമ്മൾ എന്തൊക്കെ ചെയ്താലും നമ്മൾ ചെയ്യുന്ന നല്ലതാണെന്ന് നമ്മൾ ചിന്തിക്കും, പക്ഷെ അത് നല്ലതായിരിക്കുന്നില്ല. അതിന്റെ പിറകിൽ പല കർമ്മങ്ങളും ലിങ്ക്ഡ് ആയിട്ടുണ്ടാവും. അപ്പൊ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എല്ലാ കാര്യങ്ങളും ഭഗവാനെ അർപ്പിക്കണം. അതിന് നമ്മൾ എപ്പോഴും സമയത്തും ഭഗവാനെ വിളിച്ചിട്ടാണ് നമ്മൾ എന്തെല്ലാം കാര്യങ്ങളും ചെയ്യേണ്ടതും പ്രവർത്തിക്കേണ്ടതും. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഇവിടെ ചെയ്യണ ആ നിയമത്തിനനുസരിച്ച് വർക്ക് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അടുത്ത ശ്ലോകം. വാസാംസി ജീർണാനി യദ വിഹായ നവാമി ഗൃഹണാതി നരോപരാണി തദാ ശരീരാണി വിഹായ ജീർണാനന്നാനി സംയാതി നവാമി ദേഹി. പഴയ ഉടുപ്പുകൾ മാറ്റി പുതിയെടുത്തണിയുന്നത് പോലെ ജീർണിച്ച് ഉപയോഗിക്കാൻ കൊള്ളാത്തതായ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് ദേഹി പുതുദേഹങ്ങൾ സ്വീകരിക്കുന്നു. അപ്പൊ എന്തുകൊണ്ട് ആത്മാവ് പുതിയ ശരീരങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുന്നതാണ്. അപ്പൊ പഴയ ഉടുപ്പുകൾ മാറ്റുന്നത് പോലെ അത്രേ ഉള്ള ആത്മാവിന്റെ കാര്യം. അപ്പൊ ആത്മാവ് ഇപ്പൊ നമുക്ക് തന്നെ അറിയാം, നമ്മുടെ ശരീരം ചെറുപ്പത്തിലുള്ള ശരീരം, ബാല്യത്തിലുള്ള ശരീരമല്ല ഇപ്പൊ വാർദ്ധക്യത്തിലെ അല്ലെങ്കിൽ യൗവനത്തിലുള്ള ശരീരം ഒക്കെ ഡിഫറൻസ് ഉണ്ട് അല്ലെ. അപ്പൊ നമ്മൾ ശരീരം എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ ഒരു നിലനിൽപ്പ് തന്നെ ഇല്ല. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ അത്രയും സെൽസ് കൊണ്ടാണ് നമ്മുടെ ശരീരമൊക്കെ ഡെവലപ്പായിട്ട് വന്നിട്ടുള്ളത് തന്നെ. അത് തന്നെ ഓരോ ദിവസം ഇങ്ങനെ നശിച്ചു പോയിക്കൊണ്ടിരിക്കും. അപ്പൊ ഇന്ന് കാണുന്ന ഞാനല്ല നാളെ. അപ്പൊ അതേപോലെ തന്നെയാണ് മരണശേഷവും അത് തന്നെയാണ് സംഭവിക്കാൻ പോണത്. ഇന്ന് പല ആത്മാവിനെ അവിടെ മാറ്റില്ല, ആത്മാവ് അത് തന്നെയാണ്. അത് കാരണം കൊണ്ടാണ് നമുക്ക് ചെറുപ്പത്തിലുള്ള ഒരു വ്യക്തിയുടെ ഉള്ളിലുള്ള ആ സ്വഭാവം എത്ര ഏജ്ഡ് ആയാലും അവരുള്ളിൽ ഞാൻ ഇപ്പോഴും അത് തന്നെയാണ്. എല്ലാ ആഗ്രഹങ്ങളും എല്ലാതും ആ വ്യക്തിയുടെ ഉള്ളിൽ ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവിന് ആ വ്യത്യാസം വരുന്നില്ല. പിന്നെ അതിന് ചുറ്റിട്ടുള്ള ആ അവബോധത്തിലുള്ള വേരിയേഷൻ കാരണം കൊണ്ടാണ് ചെറിയ ചെറിയ കാര്യങ്ങൾ വരുന്നത്. ആത്മാവ് എന്നും എപ്പോഴും ഒരേ രൂപത്തിൽ തന്നെ ആയിരിക്കും. അതാണ് ഇതിൽ പറയുന്നത്. അണുമാത്രനായ ജീവാത്മാവിന് മറ്റൊരു ശരീരത്തിലേക്ക് മാറ്റം സാധ്യമാകുന്നത് പരമാത്മാവിന്റെ കാരുണ്യം കൊണ്ടാണ്. ഒരു സുഹൃത്ത് ആത്മമിത്രത്തിന്റെ അഭീഷ്ടം നിറവേറ്റി കൊടുക്കുന്നത് പോലെ പരമാത്മാവ് അണുമാത്രനായ ജീവാത്മാവിന്റെ ഇഷ്ടം സാധിച്ചു കൊടുക്കുന്നു. അപ്പൊ ഇത് നമ്മളിപ്പോ ഈ ശരീരത്തിൽ നിന്ന് നമ്മളിപ്പോ ആനയുടെ ശരീരത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ അവിടെ ആന ചിന്തിക്കുന്നത് അവബോധം വരുമ്പോ വേറെന്താവാൻ വേണ്ടി ചിന്തിക്കും. അത് അറിയണത് എങ്ങനെയാണ്? പരമാത്മാവിന് അത് മനസ്സിലാവുന്നത്. പിന്നെ പല കർമ്മങ്ങളും ആന എന്ന് പറയുമ്പോൾ നമുക്ക് ജീവവർഗങ്ങളെ നമുക്ക് അതിൽ കണക്കൂട്ടാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് മനുഷ്യന് മാത്രമേ ഭഗവാൻ ഉള്ളെന്നും ആ വിവേചന ശക്തി ഉള്ളെന്ന് മാത്രമേ അറിയുള്ളൂ. ബാക്കിയുള്ള ഒറ്റ ജീവികൾക്കും അങ്ങനത്തെ ഒരു ശക്തി ഇല്ല. അവര് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അവരെ കർമ്മങ്ങൾക്ക് അനുസരിച്ച് അവരോരോ ശരീരങ്ങൾ സ്വീകരിച്ച് ലാസ്റ്റാണ് മനുഷ്യജന്മം കിട്ടുന്നത്. മനുഷ്യജന്മത്തിൽ നിന്ന് മാത്രമേ നമുക്ക് മുക്തി നേടാൻ കഴിയുള്ളൂ. അപ്പൊ അവിടെ വരുന്നത് അപ്പൊ അത് ഒരേ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. പാനയിൽ നിന്ന് അടുത്ത കർമ്മ എത്ര ചെയ്തു വെച്ചിട്ടുള്ളത് അതിനനുസരിച്ച് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് ആ കർമ്മഫലങ്ങളെല്ലാം കഴിഞ്ഞ് ഭഗവാനെ കണക്ട് ചെയ്യേണ്ട സമയമാകുമ്പോഴാണ് ശരിക്കും മനുഷ്യജന്മം കിട്ടുന്നതും മനുഷ്യജന്മത്തിൽ മാത്രമേ നമുക്ക് മുക്തി ലഭിക്കുള്ളൂ.
അപ്പൊ അങ്ങനെ ശ്രമിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ ഉള്ളിൽ വീണ്ടും പല ജന്മം, ഇത്ര 84 ലക്ഷം ജന്മങ്ങൾ ഉണ്ടെന്നാ പറയുന്നത്. അപ്പൊ ഇത്രയും ജന്മങ്ങളിൽ നമ്മൾ സ്വരൂപിച്ചിട്ടുള്ള പല പല കാര്യങ്ങളും ഉണ്ടാവും. അല്ലെങ്കിൽ ഈ ജന്മത്തിൽ തന്നെ മനുഷ്യജന്മം തന്നെ പല ജന്മങ്ങളും കടന്നു പോയിട്ടുണ്ടാവും. അപ്പൊ ആ ജന്മങ്ങളിൽ നമ്മൾ സ്വരൂപിച്ചിട്ടുള്ള പല കർമ്മങ്ങളുണ്ടാവും. അപ്പൊ ആ കർമ്മങ്ങൾ ചിലപ്പോൾ നമുക്ക് വളരെയധികം എന്താ പറയാ പൈസ ഉണ്ടാക്കാനാണ് ആഗ്രഹം, അല്ലെങ്കിൽ പഠിക്കാനാണ് ആഗ്രഹം, അത് നമുക്ക് മുഴുവനാക്കിയിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ അടുത്ത ജന്മത്തിന് അതിനനുസരിച്ചുള്ള ശരീരം അല്ലെങ്കിൽ അടുത്ത ജന്മം ഭഗവാൻ കൊടുക്കണം. കാരണം ഭഗവാൻ നമ്മളെ അടുത്തുണ്ട്, അതൊക്കെ എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരു സുഹൃത്തിനെ പോലെ പരമാത്മാവ് രൂപത്തില് നമ്മളെ രൂപത്തിലുള്ള കാരണം കൊണ്ട് ഭഗവാൻ എല്ലാതും കണ്ട് പിന്നെ നമ്മളെ കർമ്മബലങ്ങളോട് കണക്ട് ചെയ്തിട്ട് അതിനനുസരിച്ച് നമ്മളെ ആഗ്രഹവും നമ്മളെ കർമ്മബലങ്ങളോട് കണക്ട് ചെയ്തിട്ട് നമുക്ക് അടുത്ത ശരീരം ലഭിക്കുകയാണെന്ന് പറയുന്നത്. അതെന്ന് പറഞ്ഞ ആത്മമിത്രത്തിന്റെ അഭിഷേകം. നമ്മുടെ ഒരു ആത്മമിത്രമാണ് ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആഗ്രഹം ഭഗവാൻ അറിയാം. പിന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, അതായത് ഇപ്പൊ നമുക്കൊരു എഞ്ചിനീയർ ആവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര ആഗ്രഹം ഉണ്ടാവും അല്ലെ, അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് പഠിക്കും. അപ്പൊ രണ്ടും വേണം. അതിന് പറഞ്ഞത് ആ കർമ്മവും വേണം, പിന്നെ ഒരു ആഗ്രഹം ഉണ്ടാവും. അപ്പൊ ഇത് രണ്ടും കൂടെ ഭഗവാൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള ജന്മങ്ങളും അതിനനുസരിച്ച് നമുക്ക് ലഭിക്കും. അതുകൊണ്ടാണ് മാത്രം ജീവാത്മാവിന്റെ ഇഷ്ടം പോലെ സാധിച്ചു കൊടുക്കുന്നു പറയുന്നത്. ഓരോ വൃക്ഷത്തിന്മേലാണ് 2 പേര് ഇരിക്കുന്നുവെങ്കിലും ഭോക്താവായ പക്ഷി ഉത്കണ്ഠാകുലും. അതായത് അത് പറയണത്, ആ പോയിന്റ് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറയുന്നത് അതിന്റെ കൺസെപ്റ്റ് പറഞ്ഞു തരുന്നത്, നമ്മൾ ഒരു വൃക്ഷം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ വൃക്ഷത്തിൽ 2 പക്ഷികളെ പോലെയാണ് പരമാത്മാവിനെയും ജീവാത്മാവിനെയും കാണിച്ചിട്ടുള്ളത്. അപ്പൊ ജീവാത്മാവ് എന്ന് പറയുന്നത് ഭൗതിക ലോകത്ത് നോക്കി അവിടുത്തെ കാണുന്ന ഇന്ദ്രിയങ്ങൾ കൊണ്ടുള്ള നോക്കി അത് സുഖം, അത് അതിന്റെ പ്രശ്നങ്ങളും അതിന്റെ സന്തോഷവും ഒക്കെ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷെ പരമാത്മാവ് ആ വെറുതെ ഇരുന്ന് ആ പക്ഷിയെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കണം. അതാണ് കൺസെപ്റ്റ്. അപ്പൊ ഒരിക്കലും ഈ പക്ഷി തിരിഞ്ഞ് ഭഗവാനെ നോക്കുന്നില്ല, അല്ലെങ്കിൽ പരമാത്മാവിനെ നോക്കുന്നില്ല. എന്ന് തിരിഞ്ഞ് പരമാത്മാവിനെ നോക്കണ് അന്നാണ് ശരിക്കും മുക്തി അല്ലെങ്കിൽ മോക്ഷം ലഭിക്കുന്നത്. ഇത് മനസ്സിലായി ഈ ലോകം എന്ന് പറയുന്നത് ഒരിക്കലും സന്തോഷമില്ലാത്തതാണെന്നും ഇത് ഉത്കണ്ഠ നിറഞ്ഞതാണെന്നും ഇത് ജനനമരണങ്ങളുള്ളതാണെന്നും ഇതല്ല എന്റെ പരമമായ സന്തോഷം എന്ന് മനസ്സിലാക്കണം. അതാണ് ഞാനെന്ന് പറഞ്ഞു. ആ ജ്ഞാനത്തിൽ നിന്ന് ഓട്ടോമാറ്റിക്കായിട്ട് പരമാത്മാവിലേക്ക് തിരിയും. അതാണ് ആ സമയമാണ് ശരിക്കും നമ്മള് മുക്തിയിൽ നിന്നുള്ള പോയിന്റ് നമ്മൾ പറയുന്നത്. നൈനം ചിന്തതി ശാസ്ത്രാണി നൈനം ദഹതി പാവകാനായി ചൈന്യം ക്ലേദയന്ത്യേഭ്യോ നാശോഷയതി മാരുത. ആത്മാവിനെ ആയുധം കൊണ്ട് മുറിക്കാനാവില്ല. അഗ്നിക്ക് ദഹിപ്പിക്കാനോ വെള്ളത്തിന് നനയ്ക്കാനോ കാറ്റിന് ശോഷിപ്പിക്കാനോ കഴിയില്ല. ഇതിൽ തന്നെ നമുക്ക് മനസ്സിലാവും. കാരണം ആത്മാവ് എന്ന് പറഞ്ഞത് ഒരു ചൈതന്യമാണെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, അതീന്ദ്രിയമാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രകൃതിയിലെ യാതൊരു വസ്തുക്കൾ കൊണ്ട് അതിനെ വധിക്കാൻ കഴിയില്ല. ഇപ്പൊ നമ്മുടെ ചിന്തന നമ്മൾ എന്തെങ്കിലും കാര്യം ചിന്തിച്ചു, അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ വിചാരിച്ച കാര്യത്തിന് ഏതെങ്കിലും ഒരു വസ്തുവിനെ കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ആത്മീയ എന്ന് പറഞ്ഞത്, ആത്മാവ് എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയമാണ്. അപ്പൊ അതീന്ദ്രിയത്തെ ഒരിക്കലും ഇങ്ങനത്തെ ആയുധങ്ങൾ കൊണ്ടോ അഗ്നിക്കോ അതുപോലെ വെള്ളത്തിനോ കാറ്റിനൊന്നും നശിപ്പിക്കാനേ കഴിയില്ല. അത് കാരണം ഇതാണ്. കാരണം അത് ഭൗതികമാണ്, ഇത് ആത്മീയമാണ്. ആത്മീയത്തിലേക്ക് ഭൗതിക വസ്തുക്കൾ കൊണ്ട് ചെയ്യാൻ പറ്റില്ല. അതാണ് അതിന്റെ കാര്യം. അപ്പൊ അത്ര മനസ്സിലാൻ വേണ്ടി ഭൗതിക ആത്മീയതയും രണ്ടും എൻ്റർലി ഡിഫറെന്റ് ആണ്. ഒരെണ്ണാത്മീയം ഇത് രണ്ടും കടക്കണെങ്കിൽ രണ്ടിന് രണ്ട് ഭൗതികതയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഭൗതിക ശരീരം എടുത്തിട്ടുണ്ട്. ആ ശരീരം എന്ന് കളയണോ അന്ന് നമ്മൾ ആത്മാവിലേക്ക് അല്ലെങ്കിൽ ആത്മീയതയിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. കാരണം ഭൗതികതയിൽ വന്ന കാരണം ഈ ശരീരം എടുത്തിട്ട് ഉപയോഗിച്ചാലേ നമുക്ക് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അത് എന്ന് എടുത്ത് കളയണോ അന്ന് നമ്മൾ ആത്മീയതയിലേക്ക് കടക്കും. അതാണ് ഇതിൽ പറഞ്ഞത്. അപ്പൊ ഇവിടെ ആത്മാവിനെ ഈ ഭൗതിക വസ്തുക്കൾ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ഞാൻ അന്ന് പറഞ്ഞില്ലേ, പെട്രോളും വെള്ളം പോലെ തന്നെയാണ്. ഇതൊട്ടും മിക്സ് ആവില്ല. രണ്ടും ഡിഫറെന്റ് ആണ്. രണ്ടും എത്ര ശാസ്ത്രീയമായ ഉപകരണങ്ങൾ ഉണ്ടായാലും ആത്മാവിനെ കീറി മുറിക്കാനോ നശിപ്പിക്കാനോ അവയ്ക്ക് സാധ്യമല്ല എന്ന് പറയുന്നത് അതാണ്. അടുത്ത ശ്ലോകം വായിക്കാം. 24. അച്ഛോദേയം അദയോഹോയം അക്ലോദശോഷേവച നിത്യ സർവഗതസ്ഥാണു അജലോയം സനാതന. ജീവാത്മാവിനെ മുറിക്കാനോ ദഹിക്കാനോ കുതിർക്കാനോ ഉണക്കാനോ കഴിയില്ല. ശാശ്വതനും സർവ്വത ഗമിക്കാൻ കഴിവുള്ളവനും പരിണാമങ്ങൾക്ക് അതീതനും അജലനും നിത്യനുമാണ് ഈ ആത്മാവ്. വീണ്ടും ആത്മാവിനെ പറ്റിയുള്ള ജ്ഞാനം ഭഗവാൻ പറഞ്ഞു തരുന്നു. പല രീതിയിലും ഭഗവാൻ അതിന് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നതാണിത്. അതിൽ പറഞ്ഞത് വ്യക്തിത്വമാർന്ന ജീവാത്മാവിന് ഒരിക്കലും പരമാത്മാവ് ലയിക്കുന്നില്ല. ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനാണ് ജീവാത്മാവ്.
അതായത് എന്നും പറഞ്ഞില്ല, നമുക്കൊരു വ്യക്തിത്വം ഉണ്ട് അല്ലെ, അപ്പൊ ഭഗവാനുണ്ട് ഒരു വ്യക്തിത്വം, അപ്പൊ രണ്ടും കൂടെ നമുക്ക് ലയിക്കാൻ പറ്റില്ല. അതിന് പറഞ്ഞത്, അത് പറഞ്ഞത് ഒരു പച്ചക്കിളി, ഒരു പച്ച മരത്തിൽ ഒരു പച്ചക്കിളി ഇരിക്കുന്ന പോലെ കാണുമ്പോ ദൂരത്ത് നോക്കുമ്പോൾ രണ്ടും ഒന്നായിട്ട് തോന്നും, പക്ഷെ നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിലാവും പച്ചക്കിളിയും പച്ചമരം വെവ്വേറെയാണ്. അതേപോലെ തന്നെ പരമാത്മാവിനെ നമുക്ക്, കാരണം നമുക്ക് ഒരു പച്ചക്കിളിക്ക് ഒരു വ്യക്തിത്വം ഉണ്ട്, പച്ച മരത്തിന് ഒരു വ്യക്തിത്വം ഉണ്ട്, രണ്ടും രണ്ടാണ് എന്ന് പറഞ്ഞ പോലെ തന്നെ പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസം രണ്ടും രണ്ടാണ്. അതാണ് ലയിക്കാൻ പറ്റില്ല. അതിന് പറഞ്ഞത് വ്യക്തിത്വമാർന്ന് ജീവാത്മാക്ക് ഒരിക്കലും പരമാത്മാവിൽ ലയിക്കുന്നില്ല. നമ്മളെല്ലാം ഭഗവാനിൽ ലയിച്ചെന്നാ പറയുന്നത് അല്ലേ, ഭഗവാനിലായിട്ട് ലയിക്കാൻ പറ്റില്ല. നമുക്കൊരു വ്യക്തിത്വമുണ്ട്, ഭഗവാനിൽ ഒരു വ്യക്തിത്വം ഉണ്ട്, പക്ഷെ രണ്ടും കൂടെ കണക്ട് ആവും. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ രണ്ടും ഒന്നല്ല, ഭഗവാന്റെ അംശങ്ങളാണ്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അംശമാണെന്ന് വെച്ചാൽ ഭഗവാനല്ല, ഭഗവാൻ വെച്ചാൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല. രണ്ടും രണ്ട് തന്നെയാണ്. അതിന് പറഞ്ഞത് ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് മുക്തനായ ജീവാത്മാവ് പരമദിവ്യോത്തമ പുരുഷന്റെ ജ്യോതി പ്രസരണത്തിന് ഒരു ആത്മീയ സ്ഫുല്ലിംഗമായി കൊള്ളാനാണ് ഇഷ്ടം. പക്ഷെ അത് ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ഇത് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ രീതിയിൽ നമുക്ക് അത് നമ്മളെ ജീവാത്മാവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എപ്പോഴും ഭഗവാന്റെ അംശമായിട്ട് നിലകൊള്ളണം അല്ലെ. നമ്മൾ ഭഗവാന്റെ അംശമാണ്. അപ്പൊ അതിൽ നിന്ന് ഇവിടെ വരുമ്പോഴാണ് നമുക്ക് മാലിന്യങ്ങൾ അഫക്ട് ചെയ്യുന്നത്. അതായത് ഭൗതികത്തിൽ വരുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. പക്ഷെ എന്റെ ഉള്ളിന്റെ ഉള്ളിൽ ആ ജീവാത്മാവിന്റെ എപ്പോഴും ആഗ്രഹം എന്താണ്? ഭഗവത് സംഗമത്തിന് വേണ്ടി ശ്രമിക്കണം. അത് ഉള്ളിന്റെ ഉള്ളില്, അതാണ് എല്ലാവർക്കും ഭക്തി ഉണ്ടെന്ന് പറയുന്നത്. അതാണ്, ഒരാൾക്കും ഭക്തി ഇല്ലാത്ത ഒരു വ്യക്തിക്കും ഉണ്ടാവില്ല, എല്ലാവർക്കും ഭക്തിയുള്ളതാണ്. പക്ഷെ അവരെ പ്രോബ്ലം എന്ന് പറയുന്നത്, അതിൽ പറഞ്ഞിട്ടുണ്ട് പല ആവരണങ്ങൾ ഉണ്ടെന്നാ പറഞ്ഞത്. അതായത് ചില ആവരണം എന്ന് പറയുന്നത് തീയും പുകയും പോലെ ആയിരിക്കും. അത് കുറച്ചുള്ളൂ, തീയുള്ളിടത്ത് പുകയുണ്ടെന്ന് പറഞ്ഞ പോലെയുള്ള ആ ആവരണം കുറവായിരിക്കും. അങ്ങനത്തെ വ്യക്തികൾ പെട്ടെന്ന് ആത്മീയമായിട്ട് മുന്നേറും. ചില വ്യക്തികൾ എന്ന് പറയുന്നത്, പിന്നെ അടുത്ത സെക്ഷൻ പറയുന്നത് കണ്ണാടിയിലെ പോലത്തെയാണ്, അത് പൊടിപടലങ്ങൾ ഉണ്ടാവും. അപ്പൊ അവരെ കുറച്ചും കൂടെ മാലിന്യം കൂടുതലുണ്ടാവും. പിന്നെ തന്നെ ഭ്രൂണം എന്നുള്ള ലെവലിന് അത് ഭയങ്കര കട്ടിയായിരിക്കും. അവർക്ക് ഒരിക്കലും പെട്ടെന്ന് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇതൊക്കെ നമുക്ക് കിട്ടുന്നത് ഇത്രയും ജന്മങ്ങൾ, 84 ലക്ഷം ജന്മം, അത് കഴിഞ്ഞിട്ട് മനുഷ്യ ജന്മം തന്നെ പല ജന്മങ്ങളും കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ അതിൽ നിന്നുള്ള പല ജന്മങ്ങളിലും പല അവബോധം നമുക്ക് ലഭിച്ചിട്ടുണ്ടാവും. അതാണ് പറയുന്നത്, നമ്മൾ ചെറിയൊരു വീട് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ തന്നെ 5 പേരുണ്ടെങ്കിൽ 5 പേരും ആത്മീയ ലെവലിൽ പലതരത്തിലായിരിക്കും. 2 പേരും ചിലപ്പോൾ അച്ഛനും അമ്മയും നല്ല ഭക്തന്മാരായിരിക്കും, ചിലപ്പോൾ മകൻ ഭക്തനായിരിക്കില്ല, ചിലപ്പോൾ തിരിച്ച് സംഭവിക്കാം. ഇതൊക്കെ നമുക്ക് കാണുന്നത് എന്തുകൊണ്ടാണ്? അവർ ഭക്തി പഠിപ്പിച്ചിട്ടുള്ളതാണ്. അവർക്ക് ചില വ്യക്തികൾക്ക് അത് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. ഇതിനൊക്കെ കാരണം ഇതാണ്. ഇതൊക്കെ പല ജന്മങ്ങളായിട്ട് നമ്മൾ അവബോധം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതാണ്. അപ്പൊ എന്തുകൊണ്ട് അവരെ മകനായിട്ട് ജനിച്ചെന്ന് നമ്മൾ ചിന്തിക്കും. കാരണം നല്ല ഭക്തരുടെ കൂട്ടത്തിൽ ജനിച്ചാൽ പോലെ അവന്റെ കർമ്മബദലത്തിൽ എന്തെങ്കിലും അവിടെ കണക്റ്റഡ് ഉണ്ടാവും. അത് കാരണം കൊണ്ടായിരിക്കും അവൻ അവിടെ ജനിക്കുന്നത്. അതൊക്കെയാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമാന്മാരായ ജീവാത്മാക്കള് എപ്പോഴും ഭഗവത് സംഗമത്തിന് വേണ്ടി ശ്രമിച്ചത്. അതാണ് ബുദ്ധിയോഗം എന്ന് പറയുന്നത്. എപ്പോഴും നമ്മളെ ലക്ഷ്യം അതായിരിക്കും. നമുക്ക് ഭഗവാൻ തന്നിട്ടുള്ള ബുദ്ധി അത് ഭഗവാന്റെ ലോകത്തിലേക്ക് കടക്കാൻ, അല്ലെങ്കിൽ ഭഗവാൻ സമർപ്പണം ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കണം. കാരണം ഇനിയൊരു ജന്മം നമുക്ക് ഇവിടെ വേണ്ട എന്നുള്ള തീരുമാനം നമ്മൾ എടുക്കണം. അതാണ് ദൃഢനിശ്ചയം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് ദേവന്മാര് നമുക്ക് പ്രാർത്ഥിക്കാം, ദേവന്മാര് പ്രാർത്ഥിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പൊ ദേവന്മാർക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ക്ഷണികമായിട്ടുള്ള ദുഃഖം, ഇപ്പൊ നമുക്കറിയാം ഇവരൊരു അസുഖം വന്നു, നമുക്ക് പാരസെറ്റമോൾ കഴിക്കണ പോലെ തന്നെ അത് അടുത്ത രോഗം വരും എന്ന് പറഞ്ഞു. അപ്പൊ അത് ശരിക്കും കറക്റ്റ് ഡോക്ടറെ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റ് അസുഖം തന്നിട്ട് നമുക്ക് അസുഖം മാറും എന്ന് പറഞ്ഞ നമ്മൾ ദേവന്മാര് അവരെ പ്രശ്നമല്ല, നമ്മൾ പെട്ടെന്ന് ഒരു ടെമ്പററി ആയിട്ട് നമുക്ക് കിട്ടും. പക്ഷെ പെർമനന്റ് സൊല്യൂഷൻ എന്ന് പറയുന്നത് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് തിരിച്ചു പോകുമ്പോഴേ നമുക്കത് പെർമനന്റ് സൊല്യൂഷൻ കിട്ടുള്ളൂ. അതാണ് ശരിക്കും ബുദ്ധിമാന്മാരായ ജീവാത്മാക്കൾ ചെയ്യുന്നെന്ന് പറയുന്നത്. അതാണ് നമ്മളെ ഋഷീശ്വരന്മാര് ആചാര്യന്മാരും യോഗത്തിൽ അവർക്കൊക്കെ ഇപ്പൊ അത്ര വലിയ ആചാര്യന്മാരെ എടുത്തിട്ട് നമ്മൾ അത്രയും പണം കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് അതൊന്നും തോന്നില്ല. കാരണം അത് അവർക്കറിയാം ഭൗതികതയാണെന്ന്. അതിലൊരു ഇപ്പൊ നമുക്ക് അത്ര യോഗീശ്വരന്റെ യോഗികളെ എടുത്തിട്ട് നമ്മൾ കുറെ സ്വത്തുകൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പല കാര്യങ്ങൾ പറഞ്ഞു അവർക്കൊന്നും എഫക്ട് ചെയ്യില്ല. അത് കാരണം എന്താ വെച്ചാൽ അവർക്കറിയാം ഇതൊക്കെ വെറും കല്ലാണ്, പൊന്നിനെ കല്ല് പോലെയാണ് അവർക്ക് തോന്നുക. ആ അവസ്ഥയാണ്. അത് ബുദ്ധിമാന്മാര് മാത്രമാണ് ഇത് മനസ്സിലാക്കിയിട്ട് ആത്മീയ ലോകത്തിലേക്ക് കടക്കുകയുള്ളൂ. അടുത്ത ശ്ലോകം. അവക്തോയം അച്ചിന്തോയം അയമവികാരോയമുച്യതേ തസ്മാദ്ദേവം വിദിദ്വന്നം നാനുശോചിതമർഹസി. അദൃശ്യനും അചിന്തനും മാറ്റമില്ലാത്തവനാണ് ആത്മാവ്. ഇതറിയുന്നത് കൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. വീണ്ടും ഭഗവാനായ ആത്മാവിനെ പറ്റി വർണ്ണിക്കുന്നതാണ്. അദൃശ്യനും എന്ന് പറയുമ്പോഴേ നമുക്ക് ദൃശ്യമല്ല എന്നുള്ളൂ. അതില്
മനസ്സിലായി? അദൃശ്യനും അചിന്ത്യനും നമുക്ക് ചിന്തിക്കാൻ കഴിയില്ല, മാറ്റമില്ലാത്തവൻ. അപ്പൊ ആത്മാവിന് ഒരു രൂപമുണ്ട്, അതുകൊണ്ട് അതിന് മാറ്റമില്ല. നമുക്ക് എന്തെങ്കിലും ഒരു രൂപം ഉണ്ടെങ്കിലല്ലേ നമുക്ക് മാറ്റില്ല എന്ന് പറയാൻ പറ്റുള്ളൂ. ഒരു പുസ്തകത്തിന്റെ ഒരു സൈസും വേറെ ഒരു പെന്നിന്റെ രണ്ടും രണ്ടെണ്ണല്ലേ. അപ്പൊ അത് മാറ്റമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്കിന് ഒരു ഇതുണ്ടാവും, ഒരു ഷേപ്പ് ഉണ്ടാവും. അതുകൊണ്ട് മാറ്റമില്ലാത്തവനാണ് ആത്മാ. അപ്പൊ ശരിക്കും നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ആത്മാവിന് ഒരു രൂപമുണ്ട്, ആത്മാവിന് ഒരു ശക്തിയുണ്ട്. അദൃശ്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവാൻ പറ്റാത്ത ഒരു ദൃശ്യമുണ്ട്. ചിന്ത്യൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത. അത് ഞാൻ പറഞ്ഞു, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തതിന്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് ഓർമ്മയുണ്ട്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ശരീരത്തിനുള്ളിൽ കുറെ ബാക്ടീരിയസ് ഉണ്ടെന്ന് വെച്ചാൽ ആ ബാക്ടീരിയറ്റ് നമ്മൾ ഉണ്ടെന്ന് പറയാൻ പറ്റും. അവർക്ക് അത് ചിന്തിക്കാനുള്ള കഴിവുണ്ടാവും, പക്ഷെ അത് അവരില്ല, അവിടെ ഉള്ളിൽ അതുണ്ട് എന്ന് പറഞ്ഞ അചിന്ത്യം. അത് ഭഗവാന്റെ ശക്തിയും ആത്മാവ് എന്താണെന്നൊക്കെ അറിയണം എന്നുള്ള ശക്തിയും നമുക്കില്ല. അതാണ് അചിന്ത്യം പറയുന്നത്. അത് ഭഗവാൻ അചിന്യാണ്, അതുപോലെ ആത്മാവും അചിന്യാണ്. ഇതറിയുന്നതുകൊണ്ട് നീ ശരീരത്തെ കുറിച്ച് ദുഃഖിക്കരുത്. അപ്പൊ ആത്മാവ് എന്ന് പറഞ്ഞ ശരീരമായിട്ട് ഒരു ബന്ധമില്ല എന്ന് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞ് നമ്മളെ സ്ഥാപിക്കണം. രണ്ടും രണ്ട് തന്നെയാണ്. നിങ്ങൾ ഈ ഭൗതിക ലോകത്തിലുള്ള കാരണം കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ശരീരം കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഈ ശരീരമില്ല. ഞാൻ എന്ന് പറഞ്ഞത് ആത്മാവാണ്, ആ ആത്മാവിന്റെ പ്രത്യേകതകൾ ഇതൊക്കെയാണ് എന്ന് നിങ്ങൾ പറഞ്ഞ് നമ്മൾ ഉറപ്പിക്കാന്ന് പറയില്ല. നമ്മൾ എന്ത് പറയുന്നത് സത്യം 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 ഇങ്ങനെ 3 പ്രാവശ്യം പറയും എന്ന് പറഞ്ഞാലും ഭഗവാൻ അത്രയും ക്ലിയർ കട്ട് നമുക്ക് ജ്ഞാനയോഗം നമുക്ക് പറഞ്ഞു തരണം. എന്താണ് ആത്മാവ്, എന്താണ് ശരീരം, ഇതൊക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ശ്ലോകങ്ങളാണിത്. പിന്നെ ഏറ്റവും ശക്തിമായ സൂക്ഷ്മദർശനിലൂടെയും കാണാത്ത വിധം സൂക്ഷ്മിതമാണ് ആത്മാവ്. തന്മൂലം അദൃശ്യം തന്നെ. കാരണം അദൃശ്യമുണ്ട്, പക്ഷെ നമ്മളെ ഇപ്പോഴത്തെ രീതിയിലുള്ള കാര്യങ്ങൾ വെച്ചിട്ടൊന്നും ആത്മാവിനെ നമുക്ക് കാണാൻ കഴിയില്ല. മാനുഷിക പരീക്ഷണങ്ങളുടെയും വിജ്ഞാനം കൊണ്ട് ആത്മാവിനെ മനസ്സിലാക്കാൻ പറ്റില്ല. ആത്മാവ് ബോധവും അവബോധവും ഉള്ളതാകുന്നു എന്ന് വേദങ്ങൾ ഘോഷിക്കുന്നു. അത് അംഗീകരിച്ചേ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ ചില പ്രാമാണിക ഗ്രന്ഥങ്ങളിൽ നമ്മൾ അത് പറഞ്ഞിട്ടുള്ള നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പൊ നമ്മൾ പല കാര്യങ്ങളും ഇപ്പൊ എക്സാമ്പിൾ നമ്മള് അമേരിക്കയിൽ ഒരു കാര്യം അവർ പറഞ്ഞു, അത് നമ്മൾ ഇവിടെ നിന്ന് കാണുന്നത്, നമ്മളത് വിശ്വസിക്കല്ലോ. അവിടെ നടക്കണ്ടോ എന്നൊക്കെ അറിയില്ലല്ലോ. അതുപോലെ തന്നെ ആയിരിക്കണം നമുക്ക് നമ്മളെ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും നമ്മൾ അത് വിശ്വസിക്കണം. അത് പറഞ്ഞത് ഇത് നമ്മളെ മാനുഷികമായിട്ടുള്ള പരീക്ഷണം കൊണ്ടൊന്നും ഇത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അത് നമ്മളെ ആചാര്യന്മാർ അല്ലെ വേദഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുള്ളത് നമ്മൾ അംഗീകരിച്ചേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അത് സത്യമാണ്. വേദങ്ങളെ നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം നമുക്ക് അറിയില്ല പല കാര്യങ്ങളും. അപ്പൊ നമ്മൾ അത് പറഞ്ഞിട്ടുള്ളത് സത്യമായിട്ട് എടുക്കണം. അതാണ് ഇതിൽ പറഞ്ഞു തരുന്നത്. 26 അതാ ചൈനം നിത്യജാതം നിത്യവാമനുഷ്യേ മൃതം തഥാപിത്തും മഹാബാഹോ നയനം സോജിതം അർഹസി. അതല്ല ആത്മാവ് ജീവന്റെ ലക്ഷണം. ജനിക്കുകയും എന്നേക്കും മരിക്കുകയും ചെയ്യുന്നതെന്നാണ് വിശ്വാസമെങ്കിൽ തന്നെയും മഹാബാഹു നിനക്ക് ദുഃഖിക്കാനാകില്ല. പിന്നെ അടുത്ത ഭഗവാൻ വീണ്ടും ഒരു കാര്യം കൂടെ പറഞ്ഞു കൊടുക്കണം. ഇനി നീ വിശ്വസിക്കണം. ഓക്കെ, ഇത്രയും ഞാൻ നിനക്ക് പറഞ്ഞു തന്ന ശരീരവും മനസ്സും രണ്ടും രണ്ടാണ്. അങ്ങനെ ആത്മാവിന്റെ മനസ്സെന്ന് പറഞ്ഞ ആത്മാവിന്റെ പല കാര്യങ്ങളും നിനക്ക് പറഞ്ഞു തന്നു. ഇനി അത് നീ വിശ്വസിക്കുന്നില്ല എന്ന കൂട്ട് അതിന് പറഞ്ഞത്. ആത്മാവും ശരീരവും രണ്ടും രണ്ടല്ല. ആത്മാവ് ശരീരം തന്നെയാണ് ആത്മാവ്. അതായത് ശരീരം നശിക്കുന്നതോടുകൂടി ആത്മാവ് ഇതൊക്കെ പോകുന്നത്. അത് ഇപ്പോഴത്തെ ചിന്താഗതി. ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കണ അല്ലെങ്കിൽ ഇപ്പൊ ഭൗതിക ലോകത്തിൽ നടക്കുന്ന ചിന്താഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മരിക്കുന്നതോടുകൂടി എല്ലാതും കഴിയുന്നുള്ള. അങ്ങനെയാണ് നീ വിശ്വസിക്കുന്നെങ്കിലും മഹാബാഹു നിനക്ക് ദുഃഖിക്കേണ്ടി വരില്ല എന്ന് പറയുന്നത്. കാരണം അത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കിപ്പോ നമ്മളെ വിശ്വാസം അനുസരിച്ച് നമ്മളെ മരിക്കുന്നതോടുകൂടി എല്ലാം നശിച്ചു പോകും അല്ലെ. അപ്പൊ അത് ഒരു ഫലം. ഇപ്പൊ നമ്മുടെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് ഇപ്പോഴത്തെ സയൻസ് അനുസരിച്ച് പലതരം മെറ്റീരിയൽസ്, കെമിക്കൽസ്, ഇങ്ങനത്തെ പല കാര്യങ്ങളും കൂട്ടിച്ചേർത്തിട്ട് നമ്മളെ ശരീരം ഉണ്ടാക്കിയിട്ടുള്ളത് അല്ലെ. ആ ശരീരം കുറച്ച് കളയുമ്പോ കളഞ്ഞു കഴിഞ്ഞാൽ ആർക്കും എന്താ പ്രശ്നം? ഒന്നുമില്ലല്ലോ അവിടെ അത് നമ്മള് കളയണ്. അപ്പൊ അതാണ് ഇൻഡയറക്റ്റ് ആയിട്ട് ഭഗവാൻ പറയുന്നത്. ഇപ്പൊ ആ ശരീരം എന്ന് പറഞ്ഞ കുറെ വസ്തുക്കൾ, കുറെ ദ്രവ്യങ്ങൾ, കുറെ മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധനമാണ്. അതിനൊന്നുമില്ലെങ്കിൽ പിന്നെ അത് നശിച്ചു പോയി കഴിഞ്ഞാൽ എന്താ പ്രശ്നം? അതെന്ന് പറയാം. അപ്പൊ അങ്ങനെയാണ് നീ വിശ്വസിച്ചിട്ടുണ്ടെങ്കിലും ഈ ഭീഷ്മരും ദ്രോണരൊക്കെ അങ്ങനെ ചിന്തിച്ചാൽ മതി. അവരെ ശരീരം എന്ന് പറഞ്ഞത് കുറെ മെറ്റീരിയൽസ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അത് നശിച്ചു പോകണം, അല്ലെ അത് അതോട് കഴിയണം. അങ്ങനെ ചിന്തിക്കും. അതാണ് പറയണത്. അത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചിന്തിക്കുന്ന വ്യക്തികൾക്കടക്കം ഭഗവാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭൗതികവാദികളെ തത്വജ്ഞാനികളുടെ ദൃഷ്ടിയിൽ ഭൗതിക പദാർത്ഥങ്ങളുടെ ഒരു സങ്കലനമാണ് ശരീരം. ഇപ്പോഴത്തെ അതിന് പറയുന്നത് ഭൗതിക ശാസ്ത്രജ്ഞന്മാരായാലും ഭൗതികവാദികളായാലും അവരുടെ ചിന്താഗതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ഒരു സങ്കലനമാണ്, അല്ലെങ്കിൽ മെറ്റീരിയൽസ് കൊണ്ടിട്ടുള്ളതാണ്. അപ്പൊ ഭഗവാൻ അതിനെപ്പറ്റി പറഞ്ഞു. അങ്ങനെയാണെന്ന് വെച്ചാലും കുഴപ്പമില്ല, അത് കേടായത് പോയി. അങ്ങനെങ്കിലും ചിന്തിക്കുക. അങ്ങനെങ്കിലും നീ യുദ്ധം ചെയ്യുന്നു പറയുന്നത് ഇൻഡയറക്റ്റ് ആയിട്ട്.
മഹാഭാവോ കൈകരുത്തുള്ളവൻ. വൈദിക ധർമ്മങ്ങളിൽ എതിരായ വൈഭാഷിക സിദ്ധാന്തത്തെ അർജുനൻ അംഗീകരിച്ചില്ല. ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് വൈദിക സംസ്കാരവുമായിട്ട് അർജുനന് ബന്ധം. ആ സിദ്ധാന്തം അനുസരിക്കാതെ നിർബന്ധനമാണ്. അപ്പൊ അത് അർജുനൻ അംഗീകരിക്കുന്നില്ല. കാരണം ഒരു ക്ഷത്രിയൻ എന്ന നിലയിൽ ശരിക്കും അർജുനൻ എന്ന് പറഞ്ഞത് വൈദിക ഗ്രന്ഥങ്ങളും അങ്ങനെ മതശാസനങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള വ്യക്തിയാണ്. അപ്പൊ അത് അദ്ദേഹത്തിന് അറിയാം ഇതല്ല, ഇത് രണ്ടും രണ്ടാണെന്ന് അറിയാം. അപ്പൊ അത് ഇൻഡയറക്റ്റ് ആയിട്ട് പഠിച്ചിട്ട് അർജുനൻ അതൊക്കെ അറിയാമെങ്കിലും ഭഗവാൻ പറയുന്നത് നീ അങ്ങനെയെങ്കിലും വിശ്വസിക്കുക. ഇപ്പൊ അതാണെങ്കിലും നീ യുദ്ധം ചെയ്യും. അൾട്ടിമേറ്റ് ലക്ഷ്യം യുദ്ധമാണ്. അതിന് അർജുനനെ പ്രേരിപ്പിക്കുന്ന പല ഘടകങ്ങളാണ്. അതായത് ആത്മാവല്ല, പിന്നെ യുദ്ധത്തിന് വേണ്ടി നീ യുദ്ധം ചെയ്യും, എനിക്ക് വേണ്ടി നീ യുദ്ധം ചെയ്യും. കാരണം ഭഗവാൻ അറിയാം ഇതെല്ലാം നടന്നു കഴിഞ്ഞ കാര്യമാണെന്ന്. പിന്നെ ഇതെല്ലാതും ഭഗവാൻ ഉപദേശിക്കുന്നത് അർജുനന് വേണ്ടിയല്ല, നമ്മളെ പോലെയുള്ള വ്യക്തികൾക്കാണ്. കാരണം അർജുനന് ഭഗവാന്റെ ഭക്തനാണ്. അപ്പൊ ഭക്തന് എല്ലാ കാര്യങ്ങളും സത്യത്തെ അറിഞ്ഞു കഴിഞ്ഞ വ്യക്തിനല്ല ഭക്തൻ. അപ്പൊ ഭക്തന് അർജുനൻ എല്ലാ കാര്യങ്ങളും അറിയാം. പിന്നെ നമുക്ക് വേണ്ടിയതൊക്കെ ഭഗവാൻ അർജുനനിൽ കൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതാണ് ഇതില്. ഹരേ കൃഷ്ണ പ്രഭു. 10 മണിയായി. ഓക്കെ ഓക്കെ ഓക്കെ. ഇന്നത്തെ പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടാകും? ഒരു സ്പീഡ് കൂടിപ്പോയല്ലേ ഹരേഷ്ണ, സോറി. ചിലപ്പോ ഇങ്ങനെ സംസാരിച്ചത് കൂടുതലാണ്. എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ ചോദിക്കാം. ഇത് കുറച്ച് നമ്മളെ ആത്മാവും ഇതൊക്കെ സംശയങ്ങൾ ഉണ്ടാവുന്ന കാര്യങ്ങളാ, അത് ചോദിക്കണം ഉണ്ടെങ്കിൽ. ഞാനൊരു നിങ്ങൾക്ക് അടുത്ത ഒരു അസൈൻമെന്റ് പോലെ അടുത്ത ക്ലാസ്സിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം, നോക്കിയിട്ട് വരാം. നമ്മള് മരണശേഷം ഹിന്ദു ധർമ്മം അനുസരിച്ച് നമ്മൾ ദഹിപ്പിക്കും. ഇവര് മറ്റോ മതക്കാര് അവർ കുഴിച്ചിടും അല്ലെ. അതും ഇതും തമ്മിലുള്ള ഒരു വ്യത്യാസം. എന്തുകൊണ്ട് നമ്മൾ അങ്ങനെ ചെയ്യുന്നു, അവരെന്തുകൊണ്ട് എങ്ങനെ ചെയ്യുന്നു, അത് അടുത്ത ആഴ്ച നിങ്ങൾ ആരെങ്കിലും നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടണമെന്ന് പറഞ്ഞു തരാം. അല്ലെങ്കിൽ ഇന്നത്തെ എന്തെങ്കിലും ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കാം. അടുത്ത നിങ്ങളൊന്ന് അത് നോക്കിയിട്ട് വരാം കേട്ടോ. ഇതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്, ആത്മാവായിട്ട്. അതിനകത്തിനായിട്ട് ആ ക്വസ്റ്റ്യൻ തന്നത്. എന്തുകൊണ്ട് അവരങ്ങനെ ചെയ്യുന്നു, നമ്മളിത് ഇങ്ങനെ ചെയ്യുന്നു, അത് ഇതായിട്ട് ബന്ധമുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ ആരെങ്കിലും ഒന്ന് നോക്കി റെഫർ ചെയ്തിട്ടോ എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് പറയാം. അടുത്ത ക്ലാസ്സിൽ മതി. ഇത് ഇന്നത്തെ വല്ല ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാം. വേറെ സംസാരിക്കുന്ന കൂട്ടത്തിൽ അതിന്റെ ക്ലാസ്സിനെ പറ്റിയോ അല്ലെങ്കിൽ സ്പീഡ് കൊണ്ട് പിന്നെ മാതാജി ഇപ്പൊ റിമൈൻഡ് ചെയ്യുന്നുണ്ട് തന്നെ. താങ്ക് യു മാതാജി. ശരി, അപ്പൊ ക്ലോസ് ചെയ്യട്ടെ. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട് ഹരേ കൃഷ്ണ? ഹരേ കൃഷ്ണ പ്രഭു. ഇവിടെ ഡൗട്ട് ഉണ്ട് എല്ലാവർക്കും, പലതും മനസ്സിലാവാതൊക്കെ ഉണ്ട്. അത് പുതുതായി ചോദിക്കുക. കാരണം പിന്നെ ക്ലാസ്സുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മള് ഓരോ ശ്ലോകങ്ങൾ പറയുന്ന സമയത്ത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ടൈമിൽ ചോദിച്ചിരിക്കും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ചോദിച്ചിരിക്കും. അപ്പൊ എന്തെങ്കിലും നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുന്നെങ്കിൽ അപ്പൊ തന്നെ എന്നിട്ട് ചോദിച്ചിരിക്കും. ഹരേ കൃഷ്ണ പ്രഭുജി. ആ, നമുക്കിപ്പോ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ നാമമൊക്കെ ജപിച്ചു കഴിഞ്ഞാല് അടുത്ത ഒരു ജന്മം നമുക്ക് നമ്മുടെ പാപങ്ങൾ കൊണ്ട് ഇത്രയും 84 ദശലക്ഷം യോനികളിലൂടെ കടന്നു പോയിട്ടാണോ പിന്നെയും മനുഷ്യജന്മം കിട്ടുക? അല്ല അല്ല. അതായത് നമുക്ക് 84 ലക്ഷം ജന്മങ്ങൾക്ക് ശേഷം നമുക്ക് മനുഷ്യജന്മം കിട്ടി. അത് കഴിഞ്ഞിട്ട് വീണ്ടും പല കർമ്മങ്ങൾ ചെയ്യുന്ന കാരണം കൊണ്ട് പല മനുഷ്യജന്മത്തിൽ തന്നെ കുറെ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ചിലപ്പോ നമ്മൾ അത്രയും വലിയ ഉഗ്രകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ മൃഗയോനിയിലേക്ക് പോയിട്ടുണ്ടാവും. ഇപ്പൊ നമ്മൾ ചെയ്തിട്ടില്ലാത്ത കാരണം കൊണ്ടായിരിക്കാം നമ്മളിപ്പൊ ഭഗവാന്റെ നാമങ്ങൾ കേൾക്കാനും ഇതൊക്കെ നമുക്ക് വന്നിട്ടുള്ളത്. അപ്പൊ നമ്മൾ ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ചുകൊണ്ടിരുന്ന് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അടുത്ത ജന്മത്തിൽ നമുക്ക് ഭഗവാന്റെ ലോകത്തേക്ക് പോകാൻ പറ്റും. അല്ലെങ്കിൽ ഈ ജന്മം കഴിയുന്നതോടുകൂടി നമുക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ തന്നെ അടുത്ത ജന്മങ്ങളിൽ അങ്ങനത്തെ ഗ്രഹങ്ങളിൽ നമ്മൾ ജനിക്കുന്നു. ഈ ഭഗവതിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് അത് വരും ആ ശ്ലോകങ്ങൾ. അത് ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഗ്രഹങ്ങളിൽ നമ്മൾ വീടുകളിൽ നമ്മൾ ചെന്ന് ജനിക്കുന്ന പറയുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു സിമ്പിൾ ആയിട്ട് പറഞ്ഞു വെച്ചാൽ നമുക്ക് അങ്ങനത്തെ ഒരു ഗ്രഹത്തിൽ ജനിക്കാൻ പറ്റിയാലും നമ്മൾ അവിടെ ചെയ്തിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ താഴ്ത്തേക്ക് പോകും. അതായത് ഒരു ഉദാഹരണം പറഞ്ഞാൽ നമുക്കിപ്പോ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, നമ്മൾ എഞ്ചിനീയറിംഗ് നല്ല എഞ്ചിനീയറിംഗ് കോളേജിൽ നമുക്ക് അഡ്മിഷൻ കിട്ടി അല്ലെങ്കിൽ മെഡിക്കൽ എന്തെങ്കിലും കിട്ടി, നമ്മൾ അവിടെ പോയി നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടർ ആവുള്ളൂ. അവിടെ ചെന്നിട്ട് നമ്മൾ പഠിക്കാണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ താഴ്ത്തേക്ക് പോരും. അപ്പൊ നമ്മൾ വർക്ക് ചെയ്തതിന്റെ ബലം നമുക്ക് അഡ്മിഷൻ കിട്ടി. പിന്നെ അവിടെ ചെന്ന് നമ്മൾ വർക്ക് ചെയ്താലും നമ്മൾ മുന്നിലേക്ക് പോകുള്ളൂ, അല്ലെങ്കിൽ താഴ്ത്തേക്ക് പോരാം. പക്ഷെ ചാൻസ് വളരെ കുറവാണ്. അതാണ് ഇതിന്റെ പ്രത്യേകത. മനസ്സിലായോ മാതാജി? മനസ്സിലായി പ്രഭുജി. അതായത് ഇതിൽ തന്നെ വരുന്നുണ്ട് ആ ശ്ലോകം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല്
ഒരു സെക്കൻഡ്, ആ ശ്ലോകം ഞാൻ പറയാം. കാരണം നമ്മൾ ഭഗവാന്റെ ഒരു നാമം ഉച്ചരിച്ചാൽ തന്നെ നമുക്ക് ഉണ്ടാവുന്ന ആ ഇത് 40ാമത്തെ ശ്ലോകത്തിലാണ്. നേഹക്രമ്യ നാശോസ്തി പ്രത്യവായുന വിദ്യതി സ്വൽപ്പം അഭ്യസ്യ ധർമ്മസ്യ ത്രായതോ മഹത്വോ ഭയാത്. നഷ്ടമോ ലാഭമോ ഉദ്യമത്തിലില്ല. ഈ വഴിക്ക് ചെറിയൊരു മുന്നേറ്റവും മഹാഭയങ്ങളിൽ നിന്ന് രക്ഷിക്കുന്ന പറയണത്. മനസ്സിലായ? അപ്പൊ ഭഗവാന്റെ നാമങ്ങൾ നമ്മൾ ജപിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് നമുക്ക് ഈ ജന്മത്തിൽ തന്നെയുള്ള ഭയങ്ങളിൽ നിന്ന് നമ്മൾ രക്ഷ നേടുന്ന പറഞ്ഞത്. അത്രയും കൺഫേം ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. അതിനൊരു അജാമളന്റെ ഒരു കഥ കോട്ട് ചെയ്യുന്നുണ്ട്. അജാമളൻ എന്ന് പറഞ്ഞത് നല്ലൊരു ബ്രാഹ്മണനൊക്കെ ആയിരുന്നു. ലാസ്റ്റ് പല പ്രശ്നങ്ങൾ കാരണം കൊണ്ട് അജാമളന്റെ ജീവിതമൊക്കെ ആകതായി പോകണമാണ്. ലാസ്റ്റ് ആ മരണ സമയത്ത് അജാമളൻ ഭഗവാന്റെ നാമം അറിയാതെ പോലെ വിളിച്ചു പോകുന്നുണ്ട്. അറിയാണ്ട് വിളിക്കണാണ്, മകന് വിളിക്കണാണ് ശരിക്കും. അപ്പൊ മകൻ മരിച്ച യമധർമ്മദൂതന്മാരൊക്കെ വരുന്ന പേടിച്ചിട്ട് ആ പേടി കൊണ്ട് കൃഷ്ണ എന്ന പേരിട്ടുള്ളൂ. അപ്പൊ മകന് വിളിക്കുന്ന സമയത്ത് ഒറ്റ ഇതിലാണ് ശരിക്കും ആ മോഷം കിട്ടുന്നത്. അപ്പൊ അത്രയും കാര്യങ്ങൾ അതിൽ ഭഗവാന്റെ നാമത്തിനുള്ള ബലം അതാണ്. അപ്പൊ നമ്മള് ഇതൊക്കെ കഥകൾ, പുരാണ കഥകളിലുള്ള ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത്രയും ഭഗവാന്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയാണ്. നമുക്ക് അതാണ് ഭഗവാൻ നാമരൂപത്തിലാണ് ഈ ലോകത്ത് ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പൊ നാമത്തിനാണ് ഇമ്പോർട്ടൻസ്. അത് നമ്മ ഭഗവാന്റെ നാമം ജപിക്കണം. നമുക്കത് മനസ്സിലാവില്ല. നമ്മ അപ്പൊ ഒരു ഡോക്ടറെ അടുത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ കുറെ മരുന്ന് എഴുതി തരും. നമ്മ മരുന്ന് കഴിക്കും. മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസുഖം മാറും. അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്കറിയില്ല. എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ആചാര്യന്മാര് നമുക്കിത് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് നിങ്ങൾ കഴിക്കി. അതുപോലെ ഈ മഹാമന്ത്രം നിങ്ങൾ ചൊല്ല്, ഭഗവാന്റെ നാമങ്ങളും ചൊല്ല്. എല്ലാ വേദഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ളത് ഭഗവാന്റെ നാമം ചൊല്ലാൻ മാത്രമാണ്. ഹരേ കൃഷ്ണ. ഞാൻ എന്തെങ്കിലും ഉണ്ടോ? സംശയം ഉണ്ടോ മാതാജി? ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ ആരെങ്കിലും? ഹരേ കൃഷ്ണ. മാതാജിക്ക് ഒരു ഡൗട്ടും കൂടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലേ? എന്താ മാതാജി പറഞ്ഞോളൂ. ഒരു ഡൗട്ടും കൂടി ഉള്ളത്, നമ്മള് ഇപ്പം നമ്മുടെ വീട്ടില് ഈ നോൺ വെജ് ഒക്കെ കഴിക്കുന്നുള്ള കുടുംബത്തിലാണല്ലോ നമ്മൾ ജനിച്ചത്. അപ്പൊ ഞാനിപ്പോ അതൊന്നും കഴിക്കുന്നില്ല. അപ്പൊ ഇനി ഒരു ജന്മത്തിൽ അതൊന്നും ഇല്ലാത്തൊരു ഫാമിലിയിൽ ജനിക്കാൻ പറ്റുമോ? അങ്ങനെ അത് സാധ്യമാവോ? അത് സാത്വികമെന്ന് പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാല് ഇതില് രണ്ട് കാര്യമുണ്ട്. നമ്മളിത് നോൺ വെജ് കഴിച്ചില്ല എന്ന് വെച്ചിട്ട് നമുക്കൊരു കാര്യം ഉണ്ടാവില്ല. അതാണ് ഇതിന്റെ കാര്യം. നമ്മൾ നോൺ വെജ് കഴിച്ചിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് പോകുന്നില്ല. അതിന് ഭഗവാൻ തന്നെ ഉദാഹരണം വരുന്നുണ്ട്. കുരങ്ങന്മാരായിരിക്കും അങ്ങനെ വെജിറ്റേറിയൻസ് ആയിട്ടുള്ള മൃഗങ്ങളുണ്ട്. അതല്ല അതിന്റെ കാര്യം. നമ്മുടെ ലക്ഷ്യം വെജിറ്റേറിയൻ ആവുന്നൊന്നുമല്ല. നമ്മുടെ ലക്ഷ്യം ഭഗവാന്റെ നാമം ജപിക്കുക എന്നുള്ളത്, ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. അതിൽ കൂടെ നമ്മൾ ഇത് ചെയ്യണം. കാരണം ഇതിന്റെ പറയാം നമ്മുടെ ക്വാളിഫിക്കേഷൻ പോലെ. മനസ്സിലായി? നമ്മള് ബേസിക് ക്വാളിഫിക്കേഷൻ നമ്മളിത് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം ഒന്നും കൂടെ പ്യൂർ ആവും. നമ്മൾ ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഇതിനോടുള്ള ആസക്തി പതുക്കെ കുറഞ്ഞു വരും. അത് കാരണം കൊണ്ട് നമ്മൾ ആദ്യമേ തന്നെ നിങ്ങൾ അത് ചെയ്യരുത് ഇത് ചെയ്യരുത് നമ്മൾ പറയൂല, പറയേണ്ട ആവശ്യമില്ല. ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് പല രീതിയിൽ അറിയാണ്ട് നമ്മളേക്ക് ഇങ്ങനെ മാറിപ്പോയിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ നമ്മൾ ഇത് ചെയ്യാതിരുന്നിട്ട് അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ ഇപ്പോഴത്തെ സമൂഹത്തില് വെജിറ്റേറിയൻസ് പറയുന്നുണ്ട് അല്ലെ? അതേപോലെ അതിൽ കാര്യമില്ല. അത് നമ്മൾ അതും കൂടി നടന്നു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നമ്മളെ ഉപാസനകള് കുറച്ച് സ്പീഡപ്പ് വരും. അത് നല്ല രീതിയിൽ നടക്കും. അതിനു വേണ്ടിയാണ് അതും കൂടെ ചെയ്യണം എന്ന് പറയുന്നത്. അത് ചെയ്തില്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് നാമജപം. അത് കഴിഞ്ഞിട്ട് ഇതുള്ളൂ. അപ്പൊ നമ്മള് 4 ജപമെങ്കിലും നമ്മൾ ജപിക്കാം. നാമജപങ്ങൾ ജപിച്ച് ഞാൻ ജപത്തിന്റെ തന്നെ പറഞ്ഞു 4 പ്രാവശ്യം നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ പറയാ നമുക്ക് സമാധാനം കിട്ടുന്ന പറയുന്നത്. 4 പ്രാവശ്യം ജപിച്ചാൽ മതി. മനസ്സിലായി? ദിവസം ഭഗവാന്റെ കാര്യങ്ങൾ. അപ്പൊ പിന്നെ നമുക്കിപ്പോ ഇംഗ്ലീഷുകാരെ അങ്ങനത്തെ ഫോറിനേഴ്സിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇതൊന്നും അറിയില്ല. നമുക്ക് നമ്മളെ ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ എന്തോ ഭാഗ്യത്തില് നമ്മൾ ഈ ലോകത്ത് ഇവിടെ ജനിച്ച കാരണം കൊണ്ട് നമുക്ക് കുറെ കാര്യങ്ങൾ അറിയാം. നമുക്കത് ശുദ്ധിയായിട്ടുള്ള ഭഗവാന്റെ അടുത്ത് പോകാൻ പാടുള്ളൂ, പൂക്കൾ നല്ല രീതിയിൽ ചെയ്യണം, അങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ അറിയാം. പരിശുദ്ധി വേണം. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ബേസിക് ആയിട്ടുള്ള നമ്മൾ ചെയ്തു പോവാം. നാമം ജപിക്കുക. പിന്നെ ബാക്കിയുള്ളതോ കോട്ടപ്പറ്റി 4 യമനിയമങ്ങൾ പറയുന്നുണ്ട്. ആ 4 യമനിയമങ്ങള് നമ്മൾ പതുക്കെ ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. കാരണം അത്രയെങ്കിലും ചെയ്താലോ പറയുന്നത് നമ്മൾ മനുഷ്യൻ എന്ന് പറയാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ മൃഗം എന്നാണ് പറയുന്നത്. അത് 4 നിയമങ്ങൾ. അപ്പൊ നമുക്ക് ഇപ്പൊ അത് നമ്മളിപ്പോ ആ ലോകത്ത് ജീവിക്കണ കാരണം നമുക്കത് പെട്ടെന്ന് പിൻവലിയാൻ പറ്റില്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് ആ ഭഗവാനോട് പ്രാർത്ഥിക്കാം, നമുക്ക് നാമം ജപം കൂട്ടാം. അപ്പൊ ഇതൊക്കെ തന്നെത്താനെ പതുക്കെ പോകും. അപ്പൊ അതിനു വേണ്ടി നമ്മൾ മെന്റലി അതിലേക്ക് കൂടുതൽ കൊടുക്കണ്ട. മനസ്സിലായി? അപ്പൊ നമ്മൾ അതും പറയുന്നുണ്ട്. നമുക്കിപ്പോ ചിലവർക്ക് അത് ചെയ്യാൻ പറ്റിട്ടില്ലെങ്കിൽ നിങ്ങൾ ഗ്രാജുവലി ആയിട്ട് നിർത്തേണ്ട മെത്തേഡുകൾ പറയുന്നുണ്ട്. നമ്മൾ ഏറ്റവും ഡേഞ്ചർ ഗോമാംസം, അത് നമുക്കറിയാം. അത് ഒരിക്കലും ചെയ്യരുത്. അത് ചെയ്ത് കഴിഞ്ഞാൽ മഹാപാപം തന്നെയാണ്. അതിന് പിന്നെ എവിടെയും സ്ഥലമില്ല.
അപ്പൊ അങ്ങനത്തെ ഒക്കെ ചെയ്യുന്ന വീടുകളുണ്ടെങ്കിൽ അത് പതുക്കെ നിർത്താം. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്തത്, അങ്ങനെ ഓരോ സെക്ഷൻസ് പറഞ്ഞു വരുന്നുണ്ട്. നമ്മൾ ചായ, അങ്ങനെ എല്ലാ കാര്യങ്ങളും അത് ഒറ്റയടിക്ക് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പതുക്കെ പതുക്കെ ഫസ്റ്റ് ചെയ്യേണ്ടത് 4 പ്രാവശ്യങ്ങളിൽ നമ്മൾ ജപിക്കാം. അത് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ 50% അതൊരു ജസ്റ്റ് ഇങ്ങനെ അതിലേക്ക് നമ്മൾ കടക്കും. ഹരേ കൃഷ്ണ മാതാജി. കൃഷ്ണ പ്രഭുജി, ഞാൻ 16 മാല ജപിക്കാറുണ്ട് പ്രഭുജി. ഓക്കെ മാതാജി. 16 മാല ജപിച്ചു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ തന്നെ താനെ വന്നുകൊള്ളും മാതാജി. നമുക്ക് കൂടുതൽ അത് ശരി. ചെയ്യണം. പിന്നെ ഇതിൽ നമ്മൾ പറയുന്നുണ്ട്, ഇപ്പൊ നിങ്ങൾ 2nd ലെവലാണ്, 3rd ലെവല് 4th ലെവലൊക്കെ എത്തുമ്പോഴേക്കും കുറച്ചും കൂടെ കാര്യങ്ങൾ, ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ നമുക്ക് അതിന്റെ വേറെ ക്ലാസ്സസ് ഒക്കെ ഉണ്ട്. നമ്മളെ ഇതിന്റെ നമ്മളെ ദീക്ഷ എടുക്കേണ്ട കാര്യങ്ങള്, അതേപോലെ തന്നെ പൂജകൾ എങ്ങനെയാ ചെയ്യേണ്ടത്, അങ്ങനത്തെ ഇപ്പൊ ഭഗവാന്റെ ഏതൊക്കെ ഫോട്ടോസ് വെക്കണം, അതെങ്ങനെ വെക്കണം, അതിൽ നമ്മൾ ചില മന്ത്രങ്ങളുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങൾ. അപ്പൊ നമ്മളെ വീട് അതിനനുസരിച്ച് ശുദ്ധീകരിക്കണം. അങ്ങനെ കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. കാരണം എന്ന് പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ജപം മാത്രം മതി. പക്ഷെ ജപം മാത്രം മതി എന്ന ജപത്തിന് ഇതെന്ന് വെച്ചാൽ നമുക്ക് എപ്പോ വേണമെങ്കിലും ജപിക്കാന്ന് പറയണത്. അപ്പൊ കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് എപ്പോഴും ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവണല്ലോ ഭഗവാനായിട്ട്. അതിനുവേണ്ടി നമ്മൾ പൂജകൾ ചെയ്യണത്. ഭഗവാനായിട്ട് അറ്റാച്ച്മെന്റ് ഉണ്ടാക്കിയെടുക്കാം. അപ്പൊ അതിന് നമ്മൾ കാലത്ത് ചെയ്യണം, വൈകിട്ട് ചെയ്യണം, ഗ്രന്ഥങ്ങൾ വായിക്കണതൊക്കെ അതിന്. അപ്പൊ നമുക്ക് അതിനോട് കൂടുതൽ ചെയ്യാൻ വേണ്ടി അതൊക്കെ പതുക്കെ പതുക്കെ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് അതിനനുസരിച്ച് ക്ലാസ്സസും കാര്യങ്ങളും പതുക്കെ പതുക്കെ നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഓക്കെ, അപ്പൊ നമുക്ക് നിർത്തഞ്ഞ് വേറെ ഒന്നും ഇല്ലല്ലോ, ക്ലോസ് ചെയ്യട്ടെ. ഹരേ കൃഷ്ണ. വഞ്ചകൽപതരൂപേച്ച കൃപസിന്ധ്യാപേച്ച പതിനാം പാവനേപി വൈഷ്ണവേപി നമാനന്ദകോടി വൈഷ്ണവഭക്തർപ്പിച്ച് കൃപാദിപ്പിച്ച് ഗുരുദേവ് ഹരേ കൃഷ്ണ. ശരി, അപ്പൊ അടുത്ത ക്ലാസ്സിൽ കാണാം നമുക്ക്. ഹരേ കൃഷ്ണ പ്രഭു. ഹരേ